ಸಹೋದರಿ, ಇದೀಗ ಈ ವೇದಿಕೆಯಲ್ಲಿ ದೌಡುಗರನ್ನ ನಿಬ್ಬೆರುಗೊಳಿಸುತ್ತಾ ನಿಯತಕಾಲಿಕ ವಿಷಯಗಳನ್ನ ನಿಯತ್ತಾಗಿ ನಿಯುಕ್ತಿಗೊಳಿಸಿ ನಿಖರ ಮಾತಿನ ಮೂಲಕ ಸೇರಿದ ಜನ ಸಾಗರವನ್ನೇ ಥಟ್ಟನೆ ಕಿವಿ ಅರಳಿಸಿ ನೆಟ್ಟಗಾಗುವಂತೆ ಮಾಡಬಲ್ಲ, ನೀಲಾಂಬರವನ್ನೇ ಶಬ್ದ ಮಾಧುರ್ಯದಿಂದ ನಯವಾಗಿಸಬಲ್ಲ, ವಿಶೇಷ ಅರ್ಥಗಳುಳ್ಳ ಪದಪುಂಜಗಳ ದುಡಿಗಟ್ಟುಗಳನ್ನು ಕೇಳುಗರ ಶ್ರವಣಗಳಿಗೆ ಅರ್ಥವಾಗುವ ಶೈಲಿಯಲ್ಲಿ ಅರ್ಥವಾಗುವಂತೆ ಮಾಡಬಲ್ಲ, ತನ್ನ ಕಂಚಿನ ಕಂಠದಿಂದ ಅಯಸ್ಕಾಂತದಂತೆ ಮನ ಆಕರಿಸುವ ಯೋಗಸರಿ ಬಹು ಅಂಧ ವಿಸ್ಪಾಯಿ ಓಟ ಪದ ಉಸ್ತಾದರನ್ನ ಮೈಕ್ ಪಾಯಿಂಟ್ಗೆ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇವೆ. السلام عليكم ورحمة الله وبركاته. السلام عليكم ورحمة الله وبركاته. بسم الله عظيم القدرة بسان سديد البطش والبرهان حافل الدين والقرآن. بسم الله ما شاء الله كان. بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم أعلم أن الله على كل شيء قدير وأن الله قد أحاط بكل شيء علما اللهم إني أعوذ بك من شر نفسي ومن شر كل دابة أنت آخذ بناصيتها إن ربي على صراط مستقيم الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا ليظهره على الدين كله ولو كره المشركون اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد وصل على جميع الأنبياء والمرسلين وآلهم وصحبهم وملائكتك الكرام أجمعين أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وما أرسلناك إلا رحمة للعالمين صدق الله مولانا العظيم وصدق وبلغ رسوله النبي الأمين الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين بلغ الغلا بكماله كشف الدجى بجماله حسنت جميع خصاله صلوا عليه وآله يا رحمة الله إني خائف وجلو يا نعمة الله إني
مفلس عاني وليس لي عمل ألقى العليم به سوى محبتك العظمى بإيماني فكن أماني من شر الحياة ومن شر الممات ومن إحراق دثماني يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا صاحب الوقت جبهتي تحت نعالكم وأعظ بحكم نيابة عنكم يا صاحب البغداد كل حاضري يا مطلب الحاجات عبد القادر يا صاحب الأجمير كل ناصري يا مطلب الحاجات خجا سنجدي يا صاحب المدبور كل حافظي يا مطلب الحاجات سيم الولي സാധാത്യങ്ങളെ, പണ്ഡിതന്മാരെ, എസ് വൈ എസിന്റെ, എസ് എസ് എഫിന്റെ, ഈ നാട്ടിലുള്ള ജമാഅത്ത് കമ്മിറ്റിയുടെ ഒക്കെ പ്രിയപ്പെട്ട ഭാരവാഹികളെ, സ്നേഹനിധികളായ സഹപ്രവർത്തകരെ, സഹോദരിമാരെ, കരളിന്റെ കഷ്ണങ്ങളായ മുഅല്ലിം മുതഅല്ലിം സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ദിക്റുചൊല്ലാൻ ഒരുമിച്ചുകൂടിയ ഈ മഹത്തായ മജ്ലിസ് അല്ലാഹു സ്വീകരിക്കട്ടെ. മഹത്തായ റാതിബത്തുൽ ജലാലിയ ഖുദ്ദുസ് അള്ളാഹു മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി ഖുദ്ദുസ് അള്ളാഹു സർഹുൽ അസീസ്, തങ്ങളടക്കമുള്ള മഹാന്മാർ ചൊല്ലി വന്ന ദിക്റുകളും ഖസീദകളും ഒക്കെ കോർത്തിണക്കി വളരെയേറെ ഇജാബത്തുള്ള മുജറബായ നിലക്ക് ഇജാബത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മഹത്തായ ജലാലി റാതിബ്, ആദരണീയരായ ഉത്തര കേരളത്തിലെയും കർണാടകയിലെയും ആത്മീയ കേന്ദ്രമായ കുമ്പോൽ സാദാത്യങ്ങളിൽ, ആ സാദാത്യങ്ങളുടെ കാരണവരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ മെമ്പറുമായ അഭിവന്ദ്യരായ കെ എസ് ആറ്റക്കോയ തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രനും നമ്മുടെ എല്ലാവരുടെയും മൽജവും നമ്മുടെ എല്ലാവരുടെയും അത്താണിയുമായിരുന്ന താജുൽ ഉലമയുടെ പൗത്രനുമായ അഭിവന്ദ്യരായ മുഖ്താർ തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ അതിഗംഭീരമായി സന്തോഷകരമായി നടന്നു. അള്ളാഹു തആല മഹാനായ സയ്യിദവർഗൾക്കും ബാപ്പയ്ക്കും കുടുംബത്തിനും മുഴുവനും എല്ലാ സാദാത്യങ്ങൾക്കും അള്ളാഹു ആഫിയത്തും സന്തോഷവുമുള്ള ദീർഘായുസ് നൽകട്ടെ. ആ മഹാന്മാരുടെ തഹത്തിൽ അള്ളാഹുവിന്റെ ദീനിനെ സുന്നത്ത് ജമാഅത്തിനെ ഖദ്മത്ത് ചെയ്യാൻ അള്ളാഹു നമുക്കും ധാരാളം കാലം അവസരം നൽകട്ടെ. നമ്മുടെ ഉസ്താദുമാർ സുൽത്താനുൽ ഉലമ അഭിവന്ദ്യരായ കാന്തപുരം ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അഭിവന്ദ്യരായ റയീസുൽ ഉലമ, അഭിവന്ദ്യരായ കൻസുൽ ഉലമ, അഭിവന്ദ്യരായ താജു ശരീഅ, അഭിവന്ദ്യരായ മാണി ഉസ്താദ്, ബേക്കൽ ഉസ്താദ്, നമ്മുടെ എല്ലാ ഉസ്താദുമാർ, പുറത്തങ്ങളടക്കമുള്ള നമ്മുടെ ബയാർത്തങ്ങളടക്കമുള്ള കുമ്പോൾ തങ്ങന്മാർ അടക്കമുള്ള എല്ലാ സദാത്യങ്ങളും അള്ളാഹുവേ അവർക്കെല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം. റഹ്മാനെ, വഫാത്തായി പോയ അഭിവന്ദ്യരായ താജുൽ ഉലമയും നൂറുൽ ഉലമയും സയ്യിദ് ത്വാഹിറുൽ അഹ്ദിൽ തങ്ങളും പൊസോട്ട് തങ്ങളും അടക്കമുള്ള നമ്മുടെ നേതൃത്വത്തിനും
നമ്മുടെ വഴികാട്ടികളായി നമ്മെ മുന്നേ നിന്ന് നയിച്ചവർക്ക് അല്ലാഹുവെ അവരുടെ ദറദയേറ്റി അവരുടെ തർബിയത്ത് നീ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണം റഹ്മാനെ. ഈ മഹത്തായ മജ്ലിസിൽ ഞങ്ങൾ പങ്കെടുത്ത കാരണത്താൽ നിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നീ ഒന്ന് കാണിച്ചു തരണം റഹ്മാനെ. ഞങ്ങൾക്ക് ഒരുപാട് തവണ നിന്റെ ഹറമിലെത്താനും ഹബീബായ തങ്ങളെ ഹറമിലെത്താനും നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം റഹ്മാനെ. ഒരു വലിയ എനിക്ക് കന്നഡ പ്രസംഗം മനസ്സിലായിട്ടില്ലെങ്കിലും എനിക്ക് ചെറിയ മനസ്സിലായത് ഒരു ചെറിയ കുഗ്രാമത്തിൽ നടത്തിയ ഒരു പരിപാടി ഒരു ജില്ലാ പരിപാടി പോലെ ഉണ്ട് എന്നാണ് അല്ലെ നേരത്തെ പറഞ്ഞാള് പറഞ്ഞത്. പക്ഷെ സദസ്സിൽ ജില്ലാ പരിപാടിന്റെ കസേര ഉണ്ട്. പക്ഷെ റോട്ടിലാണ് കുറെ ആളുകൾ ഉള്ളത്. അവര് ഇറങ്ങിപ്പോകുമ്പോഴുള്ള കൂലി വാങ്ങുന്നതിന് പകരം ഇരുന്നിട്ടുള്ള കൂലി വാങ്ങാൻ ഈ കസേരയോട് നീതി പുലർത്തണം എന്ന് ഓർമ്മപ്പെടുത്താം. എല്ലാവരും കടന്നു വരെ എല്ലാവരും വളണ്ടിയേഴ്സ് ഒന്നും കുറെ വേണ്ട, നമ്മള് ലാസ്റ്റ് ഇറങ്ങിപ്പോകുമ്പോൾ മതിയല്ലോ. എല്ലാവരും സദസ്സിലേക്ക് കയറിയിരിക്കുക. നമ്മുടെ സദസ്സ് അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ, അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. ഓർക്കെ ആമീൻ പറയാൻ അള്ള തൗഫീഖ് തരട്ടെ. ആമീൻ പറഞ്ഞാക്കുള്ള വർക്കത്തും ചെയ്യട്ടെ. പുറത്തുള്ളവരൊക്കെ കയറിയിട്ട് നമ്മുടെ ഈ അത്യാവശ്യം വേണ്ട ആളുകളല്ല ഞാൻ പറഞ്ഞത്, ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടുണ്ട്. അവരെല്ലാവരും സദസ്സിലേക്ക് കയറിയിരിക്കുക. ഈ ഉസ്താദ് എപ്പോഴാണ് വേദം നിർത്തുക എന്ന് വിചാരിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടാകണ്ട, ഞാൻ വേഗം വേദം നിർത്തും. എനിക്ക് നാളെ ഉംറ യാത്രയുണ്ട്, എൻ്റെ കൂടെ കുറെ ആളുകളും ഉണ്ട്. അല്ലാഹു തആല യാത്ര വലിയ സന്തോഷത്തിലാക്കി തരട്ടെ. ഇന്നത്തെ പരിപാടി കട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് ആലോചിച്ചതാണ്. പക്ഷേ ഈ പരിപാടിയുടെ ഉസ്താദുമാർ സാധുവ എന്നെ ആദ്യം വിളിച്ചിട്ട് എന്റെ ഡേറ്റ് ഉറപ്പിച്ച ശേഷമാണെന്ന് അവർക്ക് തോന്നുന്നത് ഈ പരിപാടി സംഘടിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ തന്നെ മുങ്ങിയാൽ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയും സംഘാടകർക്കുണ്ടാകുന്ന ഒരു പ്രയാസവും പരിഗണിച്ചിട്ടാണ് സത്യത്തിൽ ഞാൻ ഇന്ന് വന്നത്. അള്ളാഹു തആല നമുക്കെല്ലാവരുടെയും കൽബ് നമ്മുടെ കൽബ് അള്ളാഹു നന്നാക്കി തരട്ടെ. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ സഹോദരങ്ങൾ. അതുകൊണ്ട് കുറേ സമയം പാതിരാവരെ വേളു പറയുന്ന വെച്ചിട്ട് നിങ്ങൾ മാറിയിക്കണ്ട, ഞാനിപ്പോ നിർത്തുന്നാ പറഞ്ഞത്. നിങ്ങൾ എല്ലാവരും സദസ്സിലേക്ക് വരിക. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ. അള്ളാഹു ജല്ല ജലാലു നമ്മെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അജയ്യനും പ്രതാപശാലിയുമായ പടച്ച റബ്ബ്, ആ അള്ളാഹുവിന്റെ വളരെ എളിമത്വമുള്ള പാവങ്ങളായ അടിമകളാണ് നാം. ആ റബ്ബിന്റെ നിഅമത്തുകൾ പ്രതീക്ഷിക്കുന്ന, ആ റബ്ബിന്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്ന, അത് കിട്ടണമെന്ന് ചിന്തിക്കുന്ന, അത് മാത്രമേ ഉള്ളൂ എന്ന് കരുതുന്ന വിശ്വസിക്കുന്ന ആളുകളാണ് നാം. ഇപ്പോൾ തന്നെ നേരത്തെ പ്രസംഗിച്ച ആൾ ആർക്കോ രോഗമാണ് എന്തോ പറയുന്നത് കേട്ടോ, അള്ളാഹു ശഫിയാക്കി കൊടുക്കട്ടെ. ഏതായാലും ആളുകൾ പ്രയാസപ്പെടുകയാണ്, രോഗികൾ ധാരാളം നാം നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുകയാണ്, എത്രയോ വലിയ വലിയ മാറാവ്യാധികൾ നാം കേൾക്കുകയാണ്. നമുക്ക് ആർക്കും അത്തരത്തിൽ രോഗങ്ങൾ തന്ന അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. സഹോദരങ്ങളെ, നല്ല കൽബോടുകൂടി, നല്ല സലീമായ കൽബോടുകൂടി നമുക്ക് റബ്ബിലേക്ക് തിരിച്ചു പോകണം. അതിന് അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന മനസ്സാക്കി നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കണം. അള്ളാഹുവിന്റെ നിഅമത്തറിയുന്ന കൽബായി നമ്മുടെ കൽബ് മാറണം. നിസ്കരിക്കുന്ന സമയത്ത് പോലും റബ്ബിനെ കുറിച്ചുള്ള ചിന്തകൾ കൽബിൽ വരാതെ, ദിക്ര ചൊല്ലുന്ന സമയം ഒരൽപ്പം ദിക്ര നീണ്ടുപോയാൽ വാച്ചിലേക്ക് നോക്കുന്ന സ്വഭാവത്തിലേക്ക് നാം മാറിപ്പോയത്, സ്വലാത്ത് ചൊല്ലുന്ന സമയത്തും നമ്മൾ ഫോണ് കൊണ്ട് കളിക്കുന്നവരായി പോകുന്നത്, ഏത് നല്ല മജ്ലിസിലും നമ്മൾ ദുനിയാവിന്റെ ചിന്തകളിൽ മുഴുകിപ്പോകുന്നത് നമ്മുടെ കൽബിന്റെ മോശമാണ്, ഈമാനിന്റെ കുറവാണ്. അതൊന്ന് മാറ്റിയെടുക്കാനാണ് SSF പോലുള്ള ആത്മീയ സംഘടനകൾ ഇത്തരം വലിയ വലിയ സന്തോഷമുള്ള ആത്മീയ മജ്ലിസുകൾ സംഘടിപ്പിക്കുന്നത്. ഇത്തരം സദസ്സുകളിൽ പങ്കെടുത്തിട്ട് നാം പിരിയുമ്പോ നമ്മുടെ കൽബുകളിൽ ഈമാനിന്റെ പ്രകാശം കത്തിക്കത്തി നിൽക്കണം. അതിങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടെയുണ്ടെന്ന ചിന്ത വേണം. അള്ളാഹു എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്ന കരുതൽ വേണം. ഏത് സമയത്തായാലും എന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നന്നായി പരിശ്രമിക്കണം. കേട്ടിട്ടില്ലേ നിങ്ങൾ മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ മഹാനവർഗളുടെ പേരിലുണ്ട്. വലിയ തത്വചിന്തകനാണ് ആ മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ കാണാം. മഹാനവർഗൾ ഭാര്യയുമായി കുടുംബജീവിതം നയിക്കുകയാണ്. വലിയ ചിന്തകനും വലിയ ദാർശനികനുമാണ് മഹാനവറുകളോട്
ഒരു ദിവസം ഭാര്യയോട് മഹാനവായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭാര്യയോട് പറഞ്ഞു, നീ ഒരല്പം ഭക്ഷണം കൂടുതൽ പാകം ചെയ്യണം, ഒരല്പം കൂടുതൽ ഭക്ഷണം വെക്കണം. ഭക്ഷണം പാകം അതിൽ സന്തോഷം കാണുന്ന ഭർത്താവാണ് പറയുന്നത്, ശാരീരിക ബന്ധത്തിൽ സന്തോഷം കാണിക്കാത്ത, ശാരീരിക ബന്ധത്തിൽ ആനന്ദം കണ്ടെത്താത്ത ഒരാള് പറഞ്ഞിട്ടാണെന്ന് കളവല്ലേ ശരിക്കത്. ഏതായാലും ഭക്ഷണം ഒരുക്കി പാക്കറ്റ് ചെയ്തു, നേരെ നടന്നു ഭർത്താവ് പറഞ്ഞാൽ അനുസരിക്കണമല്ലോ. അങ്ങനെ പുഴയുടെ വക്കീലെത്തി നോക്കുമ്പോ അവിടെയുണ്ടൊരു തോണി, അതിൽ കയറിയിരുന്നിട്ട് ഭാര്യ പറഞ്ഞു, ഭർത്താവിന്റെ സന്തോഷം ഭാര്യയുടെ സുഖമറിയാത്ത ഒരാൾ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്, എന്നെ മറുകര എത്തിക്കണം. പറയുമ്പോഴേക്ക് തോണി ഇങ്ങനെ സഞ്ചരിക്കാൻ തുടങ്ങി, നേരെ വലിയ നദിയുടെ പുഴയുടെ അക്കരയിലാണ് പോയി നിൽക്കുന്നത്. അവിടെ ഇറങ്ങിയിട്ട് ഭർത്താവ് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞ വഴിയിലൂടെ ഇങ്ങനെ നടന്നു. അവിടെയുണ്ട് മരച്ചുവട്ടിൽ ഒരു ഫഖീറായ മനുഷ്യനിരിക്കുന്നു. അദ്ദേഹത്തിന് ഈ ഭക്ഷണം കൊടുത്തു. ഇത് കൊടുത്തപ്പോൾ ഇദ്ദേഹം ആർത്തിയോടെ നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം നന്നായിട്ട് കഴിക്കുകയാണ്. ഈ ഭക്ഷണം കഴിച്ചിട്ട് പാത്രം തിരിച്ചു കൊടുത്തിട്ട് ഈ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഭക്ഷണം കൊണ്ടുവന്ന സ്ത്രീയോട് ഭക്ഷണം കഴിച്ച മനുഷ്യൻ പറയുന്നു, നിങ്ങൾ തിരിച്ചുപോയിട്ട് ആ തോണിയിൽ കയറിയിരുന്നിട്ട് നിങ്ങൾ പറയണം, ഭക്ഷണത്തിന്റെ സ്വാദ് അറിയാത്ത ഒരാള് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്, എന്നെ മറുകര എത്തിക്കണം. മഹദിക്ക് പിന്നെയും ഒരു ബേജാറ്, ഭക്ഷണം നന്നായിട്ട് കഴിച്ചിട്ട് ഇയാള് പറയാണ് ഭക്ഷണത്തിന്റെ സ്വാദറിയാത്ത ഒരാളാണ് പറഞ്ഞത്, എന്നെ അപ്പുറത്തിക്കണം. ഏതായാലും ചോദിച്ചില്ല, നേരെ വന്ന് തോണിയിൽ കയറിയിട്ട് പറഞ്ഞു, ഭക്ഷണത്തിന്റെ സ്വാദറിയാത്ത ഒരാളാണ് പറഞ്ഞത്, എന്നെ മറുകര എത്തിക്കണം. പുഴയുടെ കരയിൽ വന്നു പറഞ്ഞു, തോണിയിൽ കയറിയിട്ട് പറഞ്ഞു. തോണി സഞ്ചാരം തുടങ്ങി മറുകരയെത്തി വീട്ടിലേക്ക് മഹദി എത്തുകയാണ്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനോട് വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എന്നോട് പറഞ്ഞത് ഭാര്യയുടെ സുഖമറിയാത്ത ഒരാൾ ചോദിച്ചപ്പോ, എന്നെ കേൾക്കുന്ന സഹോദരിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഭാര്യ ഭർത്താവിനോട് സമ്മതം ചോദിച്ചപ്പോ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ഭാര്യക്ക് പോകാൻ സമ്മതം കൊടുക്കുകയാണ്. പക്ഷേ കൊടുക്കുന്ന സമയത്ത് ഒരു നിബന്ധന വെച്ചു, ഒരു വിളക്ക്, ഒരു എണ്ണയിൽ കത്തിക്കുന്ന ഒരു വിളക്ക് ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ കല്യാണത്തിന് പോയി തിരിച്ചു വരുന്നതിന് മുമ്പ് ഈ എണ്ണ വിളക്കെങ്ങാനും കെട്ടുപോയാൽ ഞാനും നീയും തമ്മിലുള്ള വിവാഹം ത്വലാഖിൽ അവസാനിക്കുന്നതാണ്, നീ പിന്നെന്റെ ഭാര്യയല്ല, ഞാൻ നിന്നെ ത്വലാഖിലാകുന്നതാണ്. ഈ വിളക്കൊങ്ങ് കെട്ടുപോയാൽ ഞാനും നീയും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരല്ല, ത്വലാഖ് സംഭവിക്കുന്നതാണ്. ഭാര്യക്ക് പിന്നെ പോകണമെന്നില്ല കല്യാണത്തിന്, കാരണം എങ്ങനെയെങ്കിലും ഈ വിളക്കൊന്ന് കെട്ടുപോയാൽ ത്വലാഖ് പോകുന്ന പറയുന്നത്, ഇതെന്തൊരു പരീക്ഷണമാണ്. എന്നാ പിന്നെ ശാഠ്യം പിടിച്ചിട്ട് ഞാൻ പോകൂലെന്ന് പറയാൻ പറ്റുമോ, ഭർത്താവ് പോകണമെന്നാ പറയുന്നത്. മനസ്സില്ലാ മനസ്സോടെ മഹദിയതാ കല്യാണത്തിന് വിളക്കും കത്തിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്, രാത്രി വിളക്ക് കത്തിച്ചാല പകലിങ്ങനെ വിളക്കും പിടിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ് കല്യാണത്തിന്. കല്യാണമൊക്കെ കഴിഞ്ഞു, തിരിച്ചു വന്നു, വിളക്ക് കെട്ടില്ല, കെടാത്ത വിളക്കുമായി ഭർത്താവിന്റെ മുമ്പിലേക്ക് വന്നു. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ഭാര്യയോട് ചോദിച്ചു, പെണ്ണേ കല്യാണം എങ്ങനെയുണ്ട്, പുതുമണവാളൻ എങ്ങനെയുണ്ട്, മണവാട്ടി എങ്ങനെയുണ്ട്, ഭക്ഷണം എങ്ങനെയുണ്ട്, കല്യാണ പന്തൽ എങ്ങനെയുണ്ട്, കല്യാണ വീട് എങ്ങനെയുണ്ട്, സന്തോഷം എങ്ങനെയുണ്ട്, ഇതങ്ങ് ചോദിക്കുമ്പോ സങ്കടം നിറഞ്ഞ ചുണ്ടുകളോടെ മനസ്സോടെ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ പറയുന്നത്, നിങ്ങൾ ചോദിക്കല്ല, നിങ്ങൾ എന്നെ പരിഹസിക്കാനാണോ ചോദിക്കുന്നത്, നിങ്ങൾ ചോദിക്കല്ല എന്തേ എന്ന് മഹാനവർകൾ തിരിച്ചു ചോദിച്ചപ്പോ ഭാര്യ പറയുന്നത്, നിങ്ങളൊരു വിളക്കൻ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിന്റെ സുഖമറിയാത്ത ഒരാളെന്ന് പറഞ്ഞപ്പോ എന്റെ കൂട്ടുകാരൻ ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണത്തിന്റെ രുചി അറിയാത്തവനെന്ന് പറഞ്ഞപ്പോ നിനക്ക് സംശയം ഉണ്ടായില്ലേ, എന്തേ ഞങ്ങൾ പറഞ്ഞത് കളവാണോ എന്ന് ചോദിച്ചില്ലേ. അതിന്റെ മറുപടിയാണ് പെണ്ണേ ഈ പറഞ്ഞത്, നിന്റെ കയ്യിലുള്ള വിളക്ക് കെടുമോ എന്ന് പേടിച്ചിട്ട് നീ നടന്നപ്പോ കല്യാണത്തിന് പങ്കെടുത്ത നീ ഭക്ഷണത്തിന്റെ രുചി അറിഞ്ഞില്ല, പന്നിയെ കണ്ടതായി ഒന്നില്ല പെണ്ണേ. ഇതുപോലെ തന്നെ നന്റെയൊക്കെ മനസ്സില് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിന്റെ ഒരു വിളക്ക് കത്തിച്ചിട്ടുണ്ട്, ആ വിളക്ക് കെട്ടുപോകുമോ എന്ന പേടിയിലാണ് ഞാൻ ജീവിക്കുന്നത്.
എന്റെ കൂട്ടുകാരൻ ജീവിക്കുന്നത്. ആ വിളക്ക് കെട്ടുപോകാതിരിക്കാൻ ആ വിളക്കിലേക്കാണ് എല്ലാ സമയവും ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശാരീരികമായി ഭാര്യയുമായി ബന്ധപ്പെട്ടാലും സ്വാദിഷ്ടമായ ഭക്ഷണം കഴിച്ചാലും എത്ര സന്തോഷത്തിൽ അറടിയാലും അതൊന്നും കൽബിൽ കയറുന്നില്ല, ആസ്വദിക്കാൻ കഴിയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ മഹാന്മാർക്ക് കൊടുത്തൊരു പദവിയാണത്. ഓ സഹോദരങ്ങളെ, നമുക്ക് ആസ്വദിക്കാൻ കഴിയാത്തത്, നമുക്ക് ഈ ദിക്റിൽ ഇഖ്ലാസ് കിട്ടാത്തത്, നമ്മുടെ നിസ്കാരത്തിൽ പോലും നമുക്ക് ഭവ്യതയും ഖുശൂഉം വരാത്തത് വിളക്ക് കെട്ടുപോകുമോ എന്ന പേടിയില്ലാതെ ചിന്തിക്കാനുള്ള വേദികളായി നമ്മുടെ വേദി അല്ലാഹ് കബൂലാക്കി തരട്ടെ. ഫദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, അല്ലാഹ് ഖുർആൻ ആ വീടിന്റെ ചുറ്റുമതിൽ തന്നെ എന്തൊരു ഹൈറ്റിലാണ് കെട്ടിയിരിക്കുന്നത്. ആര് കണ്ടാലും ആകർഷിച്ചു പോകുന്ന ലുക്കുള്ള വീടാണ്, നല്ല മോഡലാണ് ആ വീടെന്നാണ് ആളുകൾ പറയുന്നത്. ആ വീടിന് നല്ലൊരു ഗേറ്റ് ഉണ്ട്, അത് അവിടത്തേക്ക് വാഹനത്തിന് കയറാനാണ്. അതിന്റെ അപ്പുറവും ഇപ്പുറവും ചെറിയ രണ്ട് ചെറിയ ഗേറ്റുകളുണ്ട്, അതവിടത്തേക്ക് ആളുകൾക്ക് കയറാനാണ്. അതിന്റെ ഉള്ളിൽ കയറിയാലോ അവിടെ ഒരു ചെറിയ റൂമുണ്ട്, അതവിടത്തെ നായക്ക് താമസിക്കാനാണ്. അതിന്റെ അപ്പുറം മറ്റൊരു റൂമുണ്ട്, അതവിടത്തെ വാച്ച്മാന് താമസിക്കാനാണ്, ഡ്രൈവർക്ക് താമസിക്കാനാണ്. അതിന്റെ അപ്പുറമാണ് വലിയൊരു അറ കാണുന്നത്, അവിടത്തെ വാഹനത്തിന് നിൽക്കാനാണ്. എത്രയാണ് അതിന്റെ ഉള്ളിൽ ഗേറ്റിന്റെ ഉള്ളിൽ വീടുകൾ? നായക്ക വീട്, ജോലിക്കാരന് വീട്, ഡ്രൈവറിന് വീട്, വാച്ച്മാന് വീട്, കാറിനേക്കാളും വണ്ടിക്ക് അതിനേക്കാളും വലിയ വീട്. സഹോദരങ്ങളെ, പിന്നെ വീട്ടിന്റെ പത്രാസ് പറയാനുണ്ടോ? വലിയ ഇന്റർലോക്കുള്ള പതിപ്പിച്ച വീട്, ചുറ്റുഭാഗങ്ങളൊക്കെ പച്ച ചെടികൾ വെച്ചിട്ടുണ്ട്, വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കുന്നുണ്ട്, ആകർഷണീയമായൊരു വീട്. ആ വീട്ടിന്റെ പൂമുഖത്ത് സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ, നല്ല ലുക്കുള്ള അറബി സ്റ്റൈലിലുള്ള ഒരു മുതലാളി, നല്ല കൂളിംഗ് ഗ്ലാസ് വെച്ചൊരു ചെറുപ്പക്കാരൻ അവിടെ അതഹ ചാരിക സേരയിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് പിന്നാമ്പുറത്ത് അദ്ദേഹത്തോടെന്തോ കുശലം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ സുന്ദരിയായ ചെറുപ്പക്കാരിയായ ഭാര്യയുമുണ്ട്. രണ്ട് ചെറിയ മക്കള് മുന്നിൽ നിന്ന് സിറ്റൌട്ടിൽ ഇരുന്നെന്തോ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സന്തുഷ്ടമായ കുടുംബമാണ്, ആര് കണ്ടാലും അത്ഭുതപ്പെട്ടു പോകുന്ന അസൂയാവഹമായ കുടുംബ ജീവിതം നയിക്കുന്നവരാണെന്ന് തോന്നിപ്പോവുകയാണ്. അപ്പോഴാണ് ഗേറ്റിന്റെ ഭാഗത്തുനിന്ന് ഒരു കരകരാ ശബ്ദം കേൾക്കുന്നത്. ഗേറ്റിന്റെ ഭാഗത്തേക്ക് നോക്കിയപ്പോ നല്ല ആരോഗ്യമുള്ള, നല്ല ഹൈറ്റും വെയിറ്റുമുള്ള ഒരു ചെറുപ്പക്കാരനാണ് നടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ കാലിൽ ചെരുപ്പില്ല, കീറിപ്പാറിയ ഒരു വസ്ത്രമാണുള്ളത്, താടിയ കുരൽ പന്നുണ്ട്, ജട പിടിച്ച കോലത്തിലുണ്ട്, തോളിൽ കഴുത്തിൽ ഒരു ഭാണ്ഡമുണ്ട്, ഒരു ചെറിയ സഞ്ചിയുണ്ട്. അതെടുത്തിട്ട് അദ്ദേഹം ഇങ്ങനെ വരികയാണ്. ഒരു ചെറുപ്പക്കാരൻ വരുന്നത് കണ്ടപ്പോ സുന്ദരിയായ പെണ്ണുള്ളിലേക്ക് വലിയുകയാണ്, വീട്ടിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഈ മനുഷ്യൻ വന്നിട്ട് സലാം പറയുന്നു, മുതലാളി സലാം മടക്കുന്ന ചെറുപ്പക്കാരനായ മുതലാളി സലാം മടക്കുകയാണ്. ഈ മനുഷ്യൻ വന്നിട്ട് പറയുകയാണ്, അല്ലാഹു മുതലാളിക്ക് എന്തൊരു നിഅമത്താണ് അല്ലാഹു സുബ്ഹാനഹു വതആല തന്നത്. വീട്ടിന്റെ കൗതുകം കണ്ടിട്ട് ഇയാള് പറയാ, അല്ലാഹു തആല മുതലാളിക്ക് എന്തൊരു നിഅമത്താണ് തന്നത്, നിങ്ങൾക്ക് വല്ലതും തരാൻ പറ്റുമോ എനിക്ക് എന്ന് ചോദിക്കാനാണ് ഞാൻ വന്നത്. നിങ്ങൾക്ക് താമസിക്കാൻ എത്ര വലിയ വീടാണല്ല തന്നത്, എനിക്ക് എന്റെതാണെന്ന് പറയാ, എന്റെതാണെന്ന് പറയാൻ ഈ ദുനിയാവിൽ ഒരു സെന്റ് സ്ഥലം പോലുമില്ല, എന്റെതാണെന്ന് പറയാൻ എനിക്ക് വീടില്ല, ഒരു ഇഞ്ച് സ്ഥലം പോലുമില്ല. എത്ര വില പിടിപ്പുള്ള വാഹനമാണല്ല നിങ്ങൾക്ക് തന്നത്, എന്റെ കാലിൽ അണിയാൻ ചെരുപ്പ് പോലുമില്ല. നിങ്ങൾക്ക് സുന്ദരിയായ ഭാര്യയല്ല തന്നിലേ, ഒരു മെഡ്രസും ഇല്ലാത്ത എനിക്കാരു പെണ്ണ് തരാനാണ്. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ കൊഞ്ചിക്കുഴഞ്ഞ് വർത്തമാനം പറയാൻ, പാൽപ്പല്ലുകൾ കാണിച്ച് പുഞ്ചിരിക്കാൻ, നല്ല ഓമന പൈതങ്ങളെ, രണ്ടാളുകളെ, രണ്ട് മക്കളെ അല്ല തന്നിലേ, ഭാര്യ ഇല്ലാത്ത എനിക്ക് എങ്ങനെ മക്കളുണ്ടാകാൻ. നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ മക്കളാണ് നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്നത്, എന്നാൽ ഞാൻ ഉറങ്ങുന്നത് വെയിറ്റിംഗ് ഷെഡിലാണ്, ഞാൻ ഉറങ്ങുന്നത് ഹൈവേ സൈഡിലാണ്, ഞാൻ ഉറങ്ങുന്നത് കടയുടെ തിണ്ണയിലാണ്, ഞാൻ ഉറങ്ങുന്നത് ഫ്ലെക്സുകൾ വെച്ചിട്ട് മറച്ചിട്ടാണ്, പലപ്പോഴും ഉറങ്ങുന്നത് റെയിൽവേ സ്റ്റേഷൻ
സ്റ്റേഷനിലാണ്. ഞാൻ ഉറങ്ങുമ്പോൾ എന്നെ ചാടിക്കടക്കുന്നത് പൂച്ചക്കുട്ടികളാണ്, നായക്കുട്ടികളാ. മനുഷ്യന്മാരൻ കുട്ടികൾ എന്റെ അടുക്കൽ ആണോ ഞാൻ അറിയില്ല. നീ പറയുന്ന എന്റെ മക്കളെ പുഞ്ചിരിയുടെ വർണ്ണനയാണ്. എന്റെ മക്കളെ ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലടോ. നീ പറയുന്ന എന്റെ വാഹനത്തിന്റെ ബഹുമാനമാ. എന്റെ വാഹനത്തിൽ ഒരാൾ കൈപിടിച്ച് കയറ്റിയാലല്ലാതെ ഞാൻ അവിടെ എത്തൂല. ഇറക്കണമെങ്കിലും ആള് വേണം, കയറ്റണമെങ്കിലും ആള് വേണം. ഇതെല്ലാം കാണാൻ നിനക്കല്ലേ, ഇതൊക്കെ എനിക്കുണ്ടായിട്ടും കാണാൻ നിനക്കല്ലേ റബ്ബ് അവസരം തന്നത്. അതുകൊണ്ടാ ചോദിച്ചത്, നിന്റെ കണ്ണിന്റെ കാഴ്ച എന്റെ കണ്ണിലേക്കൊന്നു സെൻഡ് ചെയ്യുമോ, എനിക്കുള്ളത് മുഴുവനും നിനക്ക് തരാം. ഇതങ്ങ് പറഞ്ഞപ്പോ സഹോദരങ്ങളെ വന്ന യാചകൻ ഞെട്ടിപ്പോയി, വന്ന യാചകൻ പേടിച്ചുപോയി. ഇയാളൊന്നും പറയാതെ വിഷണ്ണനായി സങ്കടത്തോടെ തിരിച്ചങ്ങ് നടക്കുകയാണ്. ഒന്നും മറുപടിയും പറഞ്ഞില്ല. ഗേറ്റ് തുറന്നിട്ട് ഒരു 100 മീറ്റർ അപ്പുറം പോയിട്ട് വലിയ കൊട്ടാരം പോലുള്ള വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഇയാള് അല്ലാഹുവിനെ അറിഞ്ഞു വിളിക്കുകയാ, അല്ലാഹ് നീ എനിക്ക് തന്ന ഞാമത്തിന്റെ വളവറിയാൻ ഞാൻ ഒരൽപ്പം താമസിച്ചു പോയി. അല്ലാഹ് നീ തന്ന ഞാമത്തിന്റെ വലിപ്പമറിയാൻ ഞാനൊരു കുരുടനായ മുതലാളിയെ കാണേണ്ടി വന്നു. അല്ലാഹ് നീ തന്ന കണ്ണിന് കാഴ്ചക്ക് വിലയിടാൻ ഞാനൊരൽപ്പം താമസിച്ചു പോയി. അല്ലാഹ് ഒരു 5 കോടി രൂപ കൊടുത്താൽ കണ്ണിന് കാഴ്ച കിട്ടുമെങ്കിൽ ഈ കോടീശ്വരനായ മുതലാളി എത്ര പൈസ ചെലവാക്കിയിട്ടും കണ്ണിന് കാഴ്ച ഉണ്ടാക്കൂല. അല്ലാഹ് ഏക മകൻ കുരുടനായി ജനിച്ചപ്പോ വലിയ പണക്കാരനായ ബാപ്പ, പൈതങ്ങളായ കുരുടനായ ചെറിയ മകൻ, ഒറ്റ മോൻ. ആ മോന് എന്ത് വിറ്റിട്ടായാലും ആ മോന് കാഴ്ച ഉണ്ടാക്കാൻ പരിശ്രമിക്കൂല. അല്ലാഹ് അപ്പൊ എന്റെ കണ്ണിന്റെ കാഴ്ച 5 കോടിയല്ല 10 കോടിയല്ല, ഇയാളുടെ വീട്ടിനേക്കാളും എന്റെ കണ്ണിന് കാഴ്ചക്ക് വിലയുണ്ട്. അയാളുടെ ഭാര്യയും മക്കളെക്കാൾ, അയാളുടെ വാഹനത്തെക്കാൾ, അയാൾക്കുള്ള സകല നിയമത്തിനേക്കാളും എന്റെ കാഴ്ചക്ക് ഞാൻ വിലയിടുന്നു. അല്ലാഹ് നിന്റെ നിയമത്തറിയാൻ ഞാനൊരൽപ്പം താമസിച്ചു പോയി. അല്ലാഹ് ഓ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്ന നിഅമത്ത് അത് മനസ്സിലാക്കാൻ താമസിച്ചു പോയാൽ 5 കോടി കൊടുത്താലും കണ്ണിന് കാഴ്ച കിട്ടൂല എന്ന് നമുക്കറിയാം. പക്ഷേ ഈ കണ്ണിന് നാം 1 രൂപ ഡോക്ടർക്ക് കാണിച്ചിട്ടില്ല, കൊടുത്തിട്ടില്ല. ഈ കണ്ണിന് ഇതുവരെ ഒരു തകരാറും വന്നിട്ടില്ല. പക്ഷേ തകരാറില്ലാത്തതിന് ഈ കണ്ണുകൊണ്ട് തന്നെ നമ്മൾ ഹറാം കണ്ടുപോകുന്നു. കാഴ്ച തന്ന റബ്ബിന്റെ കലാമും ഖദീമുമായ പരിശുദ്ധ ഖുർആൻ വീട്ടിലുണ്ട്. അതെടുത്ത് ഓതി നോക്കാൻ ഹബീബായ തങ്ങളുടെ നിർദ്ദേശമുണ്ട്. ഫഖറുൽ ഖുർആൻ ഫൈന്നഹു യാതി യൗമൽ ഖിയാമത്തി ശഫീഉൻ ലിസ്വാഹിബിഹി. നിങ്ങൾ ഖുർആൻ ഓതിക്കോ, നാളെ ആഖിറത്തിൽ ഖുർആൻ ശുപാർശകനായി വരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീട്ടിന്റെ അലമാരയുടെ ഉള്ളിൽ കിടക്കുന്ന ഖുർആൻ, പള്ളിയിൽ കയറിയാ തന്നെ ചുമരിന്റെ സൈഡിൽ കാണുന്ന ഖുർആൻ അതൊന്ന് എടുത്തു നോക്കാ. കാഴ്ച തന്ന റബ്ബിന്റെ കാരുണ്യം അറിയുന്ന മുഅ്മിനായ മനുഷ്യ, ഒരു ദിവസം ഒരു പേജെങ്കിലും ഖുർആൻ ഓതണമെന്ന് കൽബിൽ ചിന്ത പറയും. ഖുർആൻ കയ്യിൽ വെച്ചാൽ ഉറക്കു വരുന്നു അല്ലേ, ഉറക്കം തൂങ്ങുന്നു അല്ലേ, മടിപിടിക്കുന്നു അല്ലേ. ഖുർആൻ അവിടെ വെച്ചിട്ട് ടെലിവിഷൻ ഓൺ ആക്കൂ ഉമ്മമാരെ, ഖുർആൻ അവിടെ വെച്ചിട്ട് ഗെയിം കളിക്കൂ ഉമ്മമാരെ, 1 മണിക്കൂറല്ല 2 മണിക്കൂറല്ല പാതിരവരെ, സമയം പോകുന്നത് അറിയുന്നില്ല. എന്താ കാരണം? കൽബിന്റെ ഉള്ളിൽ പരിശുദ്ധ ഖുർആനിന്റെ സ്ഥാനത്തേക്കാൾ ദുനിയാവിന്റെ പളപളപ്പിന് സ്ഥാനം വന്നുപോയി. റബ്ബിന്റെ നിഅമത്ത് മനസ്സിലാക്കാൻ താമസിച്ചു പോയി.
ഈ നിഅമത്ത് അല്ലാഹ് സൃഷ്ടിച്ചത്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, നല്ല സുന്ദരമായ രൂപത്തിലാണ് നിശ്ചയം മനുഷ്യനെ നാം പടച്ചിരിക്കുന്നത്. മനുഷ്യന്റെ രൂപം പോലെ, മനുഷ്യന്റെ സൗന്ദര്യം പോലെ ഒരു മയിലിനും സൗന്ദര്യമില്ല. മനുഷ്യന്റെ ശബ്ദം ഏറ്റവും വലിയൊരു നേതൃത്വം ഉണ്ടായിരുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹ്, ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വം അത് അവർക്ക് കിട്ടിയില്ല. കാരണം ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹി സലാം, ഖലീമുല്ലാഹി മൂസ അലൈഹി സലാം, റൂഹുല്ലാഹി ഈസാ അലൈഹി സലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സലാം അടക്കമുള്ള എല്ലാ അംബിയാക്കളും എല്ലാ മഹാന്മാരായ മുർസലീങ്ങളും അവരുടെ നബിമാർക്ക് വിട്ടുപോകാതെ, വിസ്മരിക്കാതെ, നഷ്ടപ്പെടുത്താതെ പറഞ്ഞു കൊടുത്തിരുന്നു. മദ്ഹു റസൂലില്ലാഹ്, നഅത്തു ഹബീബില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ വസ്തു പറയാതെ, അല്ലാഹുവിന്റെ റസൂലിന്റെ സിഫത്തു പറയാതെ, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാതെ ഒരു നബിമാരും കഴിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അമ്പിയാക്കളുടെ ആശയായിരുന്നു നമ്മുടെ നബിക്കോട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളാകാൻ. എന്നാൽ ആ ഭാഗ്യം അവർക്ക് കിട്ടിയ അത് കിട്ടിയതും ആഖിറുസ്സമാൻ ജീവിക്കുന്ന നമുക്കാണ്. ഓ സഹോദരങ്ങളെ, ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട അനുയായികളാകാൻ അല്ലാഹ് നമുക്ക് അവസരം തന്നില്ലേ? ആ നിഅമത്ത് ചെറുതല്ലായ നിങ്ങൾക്ക് നൽകിയ നിഅമത്തിനെ ഒന്ന് ഓർമ്മിക്കണേ. പരിശുദ്ധ ഖുർആൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ പെട്ടിട്ട് ഒരു ചെറിയ ശ്രദ്ധ കാണിച്ചാൽ, ചെറിയൊരു സൂക്ഷ്മത കാണിച്ചാൽ നാളെ ആഖിറത്തിലെന്തൊരു സന്തോഷമാ. റസൂലുള്ളാഹിന്റെ അനുയായികൾക്ക് അവിടെ എന്തൊരു സ്ഥാനമാ, റസൂലുള്ളാഹിന്റെ ഉമ്മത്തികൾക്ക് അവിടെ എന്തൊരു ബഹുമാനമാണ് സഹോദരങ്ങളെ. എന്നാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇതേ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ തന്നെ ആഖിറത്തിൽ സങ്കടപ്പെടുന്ന ഒരു സമയത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ സമയം ഏതാണ്? ഹബീബായ തങ്ങൾ തന്നെ പറയാണ്, ഇദാ ഫാറഖൽ ഫരീഖാനി ഫരീഖും ഫിൽ ജന്നതി വ ഫരീഖും ഫിസ്സഈറ. ദാരുണമായ ഒരു രംഗം നാളെ ആഖിറത്തിൽ വരാനുണ്ട്. ഫീ യൗമിൻ കാന മഖദാറുഹു ഖംസീന അൽഫ സനാ, ഒരു ദിവസത്തിന് 50,000 വർഷത്തെ ദൈർഘ്യമുള്ള, 50,000 കൊല്ലത്തെ ദൈർഘ്യമുള്ള മഷറ, ചുട്ടുപൊള്ളുന്ന തണല, ചുട്ടുപൊള്ളുന്ന ചെമ്പിന്റെ ാണ് നിലവിലുള്ളത്. ഇന്ന് കോടാന കോടി മൈലുകൾ ഉയരത്തിൽ നിന്ന് പ്രപഞ്ചത്തിലേക്ക് തീതുപ്പുന്ന ഏറ്റവും വലിയ ആണവ നിലയമായ സൂര്യൻ, ആ സൂര്യൻ ഒരു ജാണകലെ കത്തി നിൽക്കുന്ന ദുരന്തമുള്ള മഹ്ശറാ, ആ മഹ്ശറയിലതാ വജീഅ യൗമഇദിം ബിജഹന്നം, നരകമങ്ങ് കൊണ്ടുവരപ്പെട്ടു. യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫ്ഫൻ ലാ യതകല്ലമൂ, മലക്കുകളെല്ലാവരും വന്ന് അണിയണിയായി വരിവരിയായി സഫ് സഫായി നിന്നു പോയി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള മലക്കുകൾ വന്ന് ഒരാളും മിണ്ടുന്നില്ല. ആ സമയത്താണ് അല്ലാഹുവിന്റെ ചോദ്യം വരുന്നത്, ലിമനിൽ മുൽകുൽ യൗം, ആർക്കാണടാ ഇന്നത്തെ അധികാരം, ആർക്കാണടാ ഇന്നത്തെ അധികാരം? ഓ സഹോദരാ, രാജ്യം കിടുകിടാവറപ്പിച്ച സ്വേച്ഛാധിപതികളായ ഭരണാധികാരികളുണ്ട്. അന റബ്ബുകുമുല്ലാല, ഞാനാണ് ഏറ്റവും വലിയ ദൈവമെന്ന് വീമ്പ് പറഞ്ഞ ഫിറാവൂനിനെ കണ്ട ലോകമാണിത്, ഖമാനെ കണ്ട ലോകമാണിത്, നംറൂദിനെ കണ്ട ലോകമാണിത്, നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ കണ്ട ലോകമാണിത്, ജോർജ് ബുഷുമാരെ കണ്ട ലോകമാണിത്, ഇപ്പോഴും മരിച്ചു കൊണ്ടിരിക്കുന്ന സ്വേച്ഛാധിപതികളെ കണ്ടുകൊണ്ടിരിക്കുന്ന ലോകമാണിത്. ആഖിറത്തിൽ അല്ലാഹുവിന്റെ ചോദ്യം വരുന്നു, ലിമനിൽ മുൽകുൽ യൗം,
ആർക്കാണടാ ഇന്നത്തെ അധികാരം? നല്ല ബിരിയാണി കഴിക്കുന്ന സമയത്ത് അതാ തൊണ്ടയിൽ ഒരു കൊട്ട് തറച്ചാ നിന്റെ വീട്ടിലെ സന്തോഷം അവിടെ. നടന്നു പോകുന്ന നല്ല ഗ്രാനൈറ്റ് പതിപ്പിച്ച വീട്ടില് ഒരല്പം വെള്ളം അങ്ങ് തെറിച്ചു പോയി, കണ്ടില്ല, ഒരു പ്ലാസ്റ്റിക്കിന്റെ സാധനം വീണു, നോക്കിയില്ല, സ്പീഡില് നടന്നതാണ്, ഒന്ന് കാലി തന്നെ പോയി, എല്ല് പൊട്ടി. ആറുമാസം വാട്ടർ ബെഡിൽ കിടക്കണോന്നാ ഡോക്ടർ പറയുന്നത്. നിന്റെ കൊടുകൂടിയ വീടിന്റെ പവർ എവിടെയാ? നിന്റെ വീടിന്റെ പത്രാസ് എവിടെ? ഇനിയൊന്നുമല്ലടോ, ആ വീട്ടിൽ നീ കിടക്കുകയാണ്, നല്ല സന്തോഷമുള്ള വീടാന്നാ പറഞ്ഞത്. പക്ഷേ കൂട്ടുകാരെ വിളിച്ചു, നാട്ടുകാരെ വിളിച്ചു, സന്തോഷത്തോടെ നിനക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടതാ തിന്മേശയുടെ മേലെ വെച്ചു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് സഹോദരാ ഇവന്റെ ഒരു വേദന. ഭക്ഷണം എടുത്ത ഭക്ഷണം പ്ലേറ്റിലേക്ക് തന്നെ ഇട്ടിട്ട് ഇവനതാ നെറ്റി പ്ലേറ്റിൽ കുത്തുകയാണ്, അവന്റെ നെറ്റി വേർക്കുകയാണ്, അവൻ സങ്കടത്തിലാവുകയാണ്, നാവ് കൊഴിഞ്ഞു പോവുകയാണ്, കണ്ണ് മേലോട്ട് മറിഞ്ഞു പോവുകയാണ്, കൂട്ടുകാരെടുത്ത് ആശുപത്രി കൊണ്ടുപോവുകയാണ്. ഡോക്ടർ കൈമലത്തൊന്ന് തീർന്നുപോയി. നിന്റെ വീടെവിടെയാന്നാ ഞാൻ ചോദിച്ചത്, കൊട്ടാരത്തിന്റെ പവർ എവിടെയെന്നാ ചോദിച്ചത്. കഴിഞ്ഞു പോയില്ലേ സഹോദരാ? അപ്പൊ ഏത് ദുന്യാവിലെ വീടും ആ വീട്ടിന്റെ മുമ്പിൽ മയ്യത്ത് കട്ടില് വരും, ആ വീട്ടിന്റെ മുമ്പിലെ കാളുകൾ കൂടി വരും, ആ വീട്ടിന്റെ മുമ്പില് പന്തല് വരും, ആ വീട്ടിന്റെ മുമ്പില് ഖുർആൻ ഓതപ്പെടും, ആ വീട്ടിന്റെ മുമ്പിൽ ദിക്ർ ചൊല്ലുന്ന സാഹചര്യം ഉണ്ടാകും. നിന്റെ ബുദ്ധി കൊണ്ട് നീ എന്നെ ഒന്ന് നോക്കിക്കോ. ഞാൻ ഒരു വാഹനമാണ്, നിന്റെ ലക്ഷങ്ങളുടെ കോടികട വാഹനം നിന്റെ മുമ്പിൽ ഉണ്ടാകുമ്പോഴും നിന്റെ വീട്ടിലേക്ക് വരാ എനിക്ക് നിന്റെ പെർമിറ്റ് ആവശ്യമില്ല. ഹർത്താലും ബന്ധുമൊന്നും എന്നെ ബാധിക്കലില്ല, ഒരു ബന്ധും എനിക്ക് ബാധിക്കൂല, ആരും എന്നെ കല്ലെറിയൂല, എന്നെ ആളുകൾക്ക് പേടിയാണ്, എന്റെ ടയറ് പഞ്ചറാകലില്ല, എന്റെ ഗ്ലാസിന് ഏറുകൊള്ളലില്ല, എന്റെ ഡ്രൈവറെയും ക്ലീനറെയും ഒന്നും ഒരാളും അക്രമിക്കൂല. ഞാൻ ആരാണെന്നറിയണ്ടേ? അനസരീറുൽ മനായ ഞാൻ നിന്റെ മയ്യത്ത് കെട്ടിലാണടോ. നിന്നെ പോലോത്ത എത്രയെത്ര ആളുകളെയാണ് എന്നെ പോലോത്ത മയ്യത്ത് കെട്ടികൾ ഖബർസ്ഥാനിലെത്തിച്ചത്. ആ മയ്യത്ത് കെട്ടിലും വരുന്നതാണ് നിന്റെ ഉന്നാവിലെ കൊട്ടാരം പോലുള്ള വീട്. എന്റെ വീട് ഞാൻ കുടിയതേ ഉള്ളൂ, അടുത്ത കൊല്ലം മരിക്കാമെന്ന് പറഞ്ഞാൽ നടക്കൂല. ഞാൻ പറഞ്ഞത് സന്തോഷമുള്ള വീട്ടിൽ പോലും സഹോദരങ്ങളെ ദുഃഖത്തിന് വഴിമാറും. എന്നാൽ സ്വർഗത്തിലെ വീട്, ആ വീട് കിട്ടിയ ആ വീട് കിട്ടിയാ പിന്നെ എന്തൊരു സന്തോഷമാണ്. പുറത്തുള്ള മണ്ണും ചരലും മിസ്കും ജൗഹറാ പിന്നെന്തു പറയാന ഹബീബേ ഉള്ളറാ. നാട്ടിന്റെ പേര് ഞാൻ പറഞ്ഞ നെക്കിൽ, ഈ നെക്കില് നല്ല നെക്കിലെ നല്ലൊരു വീടുണ്ടാക്കി വലിയൊരു ഹാജിയാർ. നമ്മളെ ഹാജിയക്കന്മാർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ നാട്ടുകാർക്ക് ആമീൻ പറയാൻ നീ ഉറക്ക തോഫീ കൊടുക്കണേ അള്ളാഹു. നല്ല വീടുണ്ടാക്കി, പക്ഷെ ആ വീട്ടിന്റെ പുറത്ത് നല്ല ഇന്റർലോക്ക. ഇന്റർലോക്ക് എന്ന് പറഞ്ഞാൽ എന്താ? പെയിന്റ് അടിച്ച സിമെന്റ് ആട്ടെ. നല്ല വില കൂടി ഇന്റർലോക്ക് വെച്ചാല് നല്ല മഴക്കാലത്ത് ബൈക്കിലെല്ലാം പോകും, വേഗം തെന്നി വീഴാൻ നല്ല സൗക. നല്ല ഇന്റർലോക്ക് ആണെങ്കിൽ വേഗം വീണുള്ളൂ. അള്ളാഹു എല്ലാവരും അപകടങ്ങളെ തൊട്ട് കാക്കട്ടെ. എന്നാല് വെള്ളി വെള്ളി ഉണ്ടല്ലോ നമ്മൾ ആഭരണം, വില കുറവാണ്. ആ സാധനം പോലും മുറ്റത്തിട്ടതായി ഞാനൊരു വീട്ടിലും കണ്ടിട്ടില്ല. അടോ, എന്നാ നിങ്ങൾ സ്വർഗത്തിലേക്ക് നോക്ക്. പുറത്തുള്ള മണ്ണും ചരലും മിസ്കും ജൗഹറാ പിന്നെന്തു പറയാന ഹബീബേ ഉള്ളറാ. വീട്ടിന്റെ പുറത്തേക്ക് അങ്ങോട്ട് കയറുമ്പോ തന്നെ ഇന്റർലോക്ക്,
സ്വർണമാ മരതകമാ മുത്തും മാണിക്യവുമാണ്. പിന്നെ ഉള്ളിലുള്ളതിന്റെ പത്രാസ് പറയാനുണ്ടോ? ധരിക്കാനതിൽ ലഭിക്കുന്ന തുണിയും സുന്ദുസാ അൽഹംദുലില്ലാ ജീവിതം എന്തന്തസാ. ചെറുപ്പക്കാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, ജീവിതത്തിൽ ഒരു ചെറിയ സമയം, ഒരല്പസമയം മാബൈയദാ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞില്ലേ, അമാറു ഉമ്മത്തിഹി ഉമ്മത്തി മാബൈന സിത്തീന വസബഈന, ഒരു 60-70 കൊല്ലത്തിന്റെ ഇടയിൽ ഒരു 10 വർഷം അങ്ങ് രാവിലെ ചെറുപ്പകാലം പോയാൽ ഒരു 19 കൊല്ലം നിന്റെ ചെറിയ ശ്രദ്ധകളാൽ മുത്തിനെ വേഷം ഭക്ഷണം കഴിക്കുമ്പോ തൊണ്ടയ്ക്ക് താകാതെ നേരെ പള്ളയിലേക്ക് കടത്തിവിട്ട വെള്ളം കുടിക്കുന്ന സമയത്ത് റാഹത്തായി വയറ്റിലേക്ക് എത്തിച്ച കുടിച്ച വെള്ളം ആവശ്യമനുസരിച്ച് ശരീരത്തിന് വേണ്ടതെടുത്തിട്ട് മറ്റുള്ള വെള്ളം വേസ്റ്റായിട്ട് പുറത്തു പോകാൻ നല്ല സൗകര്യം ഒരുക്കിയവനല്ല. രാത്രി കഴിച്ച നല്ല ബിരിയാണി രാവിലെ ആകുമ്പോ ആവശ്യമുള്ളതെടുത്തിട്ട് വേസ്റ്റായ സന്തകനം ഒരു അറയിലങ്ങ് താമസിപ്പിച്ചിട്ട് പള്ളയെന്ന് പ്രതിപോകേണ്ട സമയം നിനക്കൊരു ചെറിയ സൂചന തന്നിട്ട് ബാത്റൂം പോയിരുന്നപ്പോ നല്ല റാഹത്തിൽ പുറത്തു കളഞ്ഞവനല്ല. ആ സാധനം തന്നെ നീ നടക്കുന്ന വഴിയിൽ അറിയാതെ പുറത്തു പോയാലോ, നീ സ്റ്റേജിലിരിക്കുന്ന സമയത്ത് പുറത്തു പോയാലോ, നീ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിയന്ത്രണമില്ലാതെ ഒന്ന് മൂത്രം പോയാലോ, റബ്ബിന്റെ കാരുണ്യം അറിയണേ ചെറുപ്പക്കാരാ. അല്ലാഹുവിന്റെ ഔദാര്യത്തെ കുറിച്ചൊരു ബോധം വേണേ ചെറുപ്പക്കാരികളെ. ആ റബ്ബിനെ കുറിച്ചൊരു ഓർമ്മ കൽബിൽ വന്നിട്ട് പാതിരാ സമയത്ത് ആടുകളൊക്കെ ഉറങ്ങുമ്പോ എന്റെ റബ്ബുറങ്ങാതെ നിൽക്കല്ലേ, അല്ലാഹുവിന്റെ മുമ്പിൽ ഒന്ന് വുളൂ ചെയ്തിട്ട് അല്ലാഹുമ്മ ജാൽനി മിനൽ തവ്വാബീന വജാൽനി മിനൽ മുതതഹിരീന വജാൽനി മിനൽ ഇബാദിക ഉള്ളും പുറവും ശുദ്ധിയാക്കി അവരുടെ കൂട്ടത്തിൽ എന്നെ പെടുത്തണമല്ല, ഇബാദു സ്വാലിഹീങ്ങളിൽ എന്നെ ഒന്ന് പെടുത്തണം. അല്ലാ പടച്ചവനോട് കണ്ണും കയ്യും ആകാശത്തേക്ക് ഉയർത്തി ഒറ്റതുവാ ഹബീബായ തങ്ങൾ പറഞ്ഞത് എന്താണ്? 8 വാതിലുകളാണ് സ്വർഗത്തിലുള്ളത്, ഇഷ്ടമുള്ള വാതിലൂടെ കയറാമെന്നല്ലേ? എന്തൊരു ഓഫറാ സഹോദരാ. അത് പറഞ്ഞ ഹബീബായ തങ്ങളാ പറഞ്ഞത്, ഒരു 2.5 റബ്ബിന്റെ മുമ്പിലൊന്ന് കരഞ്ഞുകൊണ്ട് നിസ്കരിച്ച സമാധാനത്തിൽ മുള്ളുകളുള്ള ഭക്ഷണമുണ്ടേ നബിയേ, വയദാബൻ അലീമാ
വളരെ വേദനയുള്ള ശിക്ഷയുണ്ട് നബിയേ. ആ ഗൗരവമുള്ള നരകത്തിലേക്ക് ആരും സന്തോഷത്തോടെ പോകൂല, അവിടെ വലിക്കുകയാണ്. സബാനിയാക്കളങ്ങ് വലിക്കുമ്പോഴാണ് ഈ സമൂഹത്തിൽപ്പെട്ട ആളുകൾ പറയുന്നു, മലക്കുകളെ നിങ്ങൾ ഞങ്ങളെ വലിക്കല്ല, ഞങ്ങൾക്കൊരു നേതാവുണ്ട്, ആ നേതാവ് വന്നാ ഞങ്ങൾ രക്ഷപ്പെടുത്താതിരിക്കൂല. അപ്പൊ ആ മലക്കുകൾ ചോദിക്കും, മന്നന്തും നിങ്ങളാരാണ്? അപ്പോഴാണ് ഈ തമ്മാടികളായ മുജ്രിമീങ്ങളായ ആള് പറയുന്നത്, നഹ്റുമിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽപ്പെട്ട ആളാ. സുബ്ഹാനല്ലാഹ്. അതങ്ങ് പറയുമ്പോ ആ ഉമ്മത്തിന് അവിടെ വലിയ പവറുണ്ട്. പക്ഷെ ഈ തമ്മാടികൾ പറയുമ്പോ സബാനിയാക്കളം മുഖത്തിന്റെ ഗൗരവമൊന്ന് കാണേണ്ടതാ. ആ സബാനിയാക്കൾ ചോദിക്കുന്ന നല്ല വിഡ്ഢികളെ, റസൂലുള്ളാഹിന്റെ നേതൃത്വം ആദൻ നബി മുതൽ ഈസാ അലൈഹിസ്സലാം വരെയുള്ള എല്ലാ അമ്പിയാക്കളുടെയും അനുയായികൾ കൊതിച്ചുപോയ നേതൃത്വം, ആ നേതൃത്വം നിങ്ങൾക്ക് കിട്ടിയിട്ടും നിങ്ങൾ നന്നായില്ലല്ലോ. അവർക്ക് ഹൈറിന്റെ വഴികൾ ഉണ്ടാക്കി കൊടുക്കണം, നല്ല ബിൽഡിങ്ങുകൾ കെട്ടണം, പള്ളിക്ക് വരുമാനമുണ്ടാകണം, ഹൈറായ വഴികൾ നടക്കണം, പാവപ്പെട്ടവരെ സഹായിക്കണം, പെൺകുട്ടികളെ കെട്ടി
പ്രവർത്തകരുണ്ട്, എസ് എസ് എഫിന്റെ പ്രവർത്തകരുണ്ട്, അവരെ സംരക്ഷിക്കുന്ന കാരണവന്മാരുണ്ട്, ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഉമ്മമാരുണ്ട്. എന്റെ ഉമ്മമാരെ لأنهم في وجوه الأرض أقمار ما ألكني في إذا ما سال مختلطا بماء نهر فزالت منه أقدار മഹാന്മാര് പറഞ്ഞ എന്താന്നറിയോ, നീ നല്ലവരുടെ കൂടെ കൂടുക, വഖാലിത്തി സുലഹ, നീ നല്ലവരുടെ കൂടെ കൂടുക, നിൽത സ്വലാഹ ബിഹിം, അവരെ കൂടെ കൂടിയാ നിനക്കും സ്വലാഹിയത്ത് ഉണ്ടാകും. എസ് എസ് എഫിന്റെ നേതാക്കളെ കൂടെ കൂടിയാൽ, ഇരിക്കുന്ന അലിമീങ്ങളെ കൂടെ കൂടിയാൽ, അവർ കിതാബ് നോക്കുന്നവരാണ്, അവർ തസ്ബീഹ് ചൊല്ലുന്നവരാണ്, സ്വലാത്തിന്റെ ഹൽക്കൈ പങ്കെടുക്കുന്നവരാണ്. അൽഹംദുലില്ലാ, മഹാനായ തങ്ങളുപ്പാപ്പ ബഹുമാനപ്പെട്ട മുഖ്താർ തങ്ങൾ ജലാലി റാതീബ് ചൊല്ലിയപ്പോ കൂടെ നല്ല ഇശലിൽ ചൊല്ലിയ സാദി ഉസ്താദ്, അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ, പുറത്തേക്ക് പോകുന്ന ഉസ്താദുമാര് അവരെ കൂടങ്ങൾ അങ്ങോട്ട് കൂടിയാൽ നിങ്ങളും അതങ്ങനെ ചൊല്ലിപ്പോകും. മാപ്പിളപ്പാട്ട് പാടുന്ന ചെറുപ്പക്കാരാ, എവിടെന്നെങ്കിലും ഉറങ്ങി എഴുന്നേറ്റാൽ പോലും, അല്ലെങ്കിൽ ഉറങ്ങിൽ പോലും സിനിമ പാട്ട് പാടുന്ന ചെറുപ്പക്കാരാ, ഈ ഉസ്താദുമാരെ കൂടെ അങ്ങ് കൂടിയാൽ അറിയാതെ നിങ്ങളും ചൊല്ലിപ്പോകും. മൗലായ സ്വല്ലി വസല്ലിം ദാഇമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. നമ്മുടെ മക്കളുടെ ചുണ്ട് മതി, അവരുടെ മനസ്സ് മദീന, അവരുടെ നാവ് റസൂലുള്ളാന്റെ മദഹ. ഇരിക്കുന്ന ഉസ്താദുമാര് സഹോദരങ്ങളെ, ഇവരാരും മോശമായ ചിത്രങ്ങൾ കാണുന്നവരല്ല, ഗെയിം കളിക്കുന്നവരല്ല, തോന്നിയാസങ്ങൾ നടത്തുന്നവരല്ല. അതുകൊണ്ട് നമ്മളെ മക്കൾ അവരെ കൂടെ കൂടിയാൽ നിങ്ങളും നന്നായി പോകും അവരെ കൊണ്ട്. കാരണം അവർ ഈ ലോകത്ത് പൂനിലാവ് ഉപയോഗിക്കുന്ന ചന്ദ്രന്മാരാണ്, കമറുകളാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ഉസ്താദവർഗൾക്ക് അല്ലാഹു ആഫിയത്തുള്ള ദുർഗായുസ് കൊടുക്കട്ടെ. സുൽത്താനുൽ ഉലമാ ആഗോളാടിസ്ഥാനത്തിൽ തന്നെ ഇസ്ലാമിക നവജാഗരണത്തിന് ആഗോളാടിസ്ഥാനത്തിൽ അല്ലാഹുവിന്റെ എന്തൊരു തൗഫീഖാണ്. ഈ ലോകത്തെവിടെയും ഇസ്ലാമിക സമ്മേളനങ്ങൾ നടക്കുമ്പോ ഇന്ത്യ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാൻ രാജ്യത്തെ ഏറ്റവും വലിയ പ്രമുഖനായ പണ്ഡിതനായി ആഗോള അടിസ്ഥാന ത്തിലുള്ള പണ്ഡിത സഭകളിലെ ദർസാന്നിധ്യമായി അവരൊരു പ്രബന്ധം അവതരിപ്പിക്കാൻ, വലിയ വലിയ വിഷയങ്ങളും ചർച്ചകളും വരുമ്പോ അതിനൊരു തീർപ്പ് കൽപ്പിക്കാൻ അവർ ഇന്ത്യയിൽ നിന്ന് വിളിക്കുന്ന പണ്ഡിതനാ മഹാനായ സുൽത്താനുൽ ഉലമാ അഭിവന്യരായ കാന്തപുരം ഉസ്താദ്. അല്ലാഹുവേ ആഫിയത്തുള്ള ദുർഗായുസ് നൽകണം റഹ്മാനെ. ഓ സഹോദരാ, അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അനവ കാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹകദാ, ഞാനും യതീമുകളെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇതുപോലെയാണ്. നിങ്ങൾ നോക്കിക്കോ, ആയിരക്കണക്കിന് ടീമുകളെയാണ് അഭിവന്യരായ ശേഖുന, പ്രായം 80 പോയി സഹോദരാ. ആ മുഖത്തേക്ക് നിങ്ങൾ നോക്കിക്കോ, പുഞ്ചിരിക്കുന്ന ആ വദനത്തിലെ താടിരോമങ്ങളിൽ ഒരൊറ്റ താടിയും കറുത്തിട്ടില്ല, സകലതും വെളുത്തുപോയി കേട്ടോ. ആ വെളുത്ത താടികൾ നമ്മോട് വിളിച്ചു പറയുന്നത് കുടുംബത്തിന്റെ ഭദ്രതക്ക് വേണ്ടിയല്ല, ഉറക്കമൊഴിച്ചിട്ടാണ്. എന്തിനാ ഉറക്കമൊഴിച്ചത്? കർണാടകയിൽ ഒരു പരിപാടി നടക്കുമ്പോ ചിലപ്പോ ഉസ്താദവർകൾ വന്നിട്ട് നേരത്തെ പ്രസംഗിച്ചിട്ട് പോയാ പിന്നെ സദസ്സിലുള്ളവർക്ക് ഒരു മൂട് കിട്ടൂല. അതുകൊണ്ട് പരിപാടിയുടെ അവസാന ഭാഗത്തേക്ക് 80 ഉസ്താദിനെ നീക്കി വെക്കുകയാ. സഹോദരാ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി പാവപ്പെട്ട ഉസ്താദ് സ്റ്റേജിൽ നിന്ന് ഉറക്കമൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാ മർക്കസിലേക്ക് തിരിച്ചെത്തുമ്പോ സുബഹിയുടെ സമയമാവുകയാണ്. സുബഹി കഴിഞ്ഞാൽ ഉറങ്ങാൻ നേരല്ല സുഹീഹുൽ ബുഖാരിയുടെ ക്ലാസ്സാണ്. അത് കഴിഞ്ഞിട്ട് കണ്ണടക്കാൻ നേരല്ല ആയിരക്കണക്കിന് പാവപ്പെട്ടവരെ വന്ന് ക്യൂ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ നേരല്ല പള്ളി ഉദ്ഘാടനത്തിന് പോകേണ്ടതുണ്ട്, മദ്രസ നിർമ്മാണത്തിൽ പങ്കെടുക്കേണ്ട, വലിയ പണ്ഡിത സഭകളിലും നേതൃത്വത്തിലും പോകേണ്ടതുണ്ട്. പ്രധാനമന്ത്രിക്കാ തിരക്കില്ലെന്ന് ഞാൻ വെറുതെ പറയുകയല്ല, മുഖ്യമന്ത്രിക്കാ തിരക്കില്ലെന്ന് ഞാൻ വെറുതെ പറയുകയല്ല. മുഖ്യമന്ത്രിയുടെ പരിപാടി തുടങ്ങുന്നത് രാവിലെ 10 തീരുന്നത് രാത്രി 10 തീർന്നിട്ടില്ലെങ്കിൽ അവർക്ക് കേസാണ്. അതേസമയത്ത് ചിലപ്പോ നമ്മുടെ സമ്മേളനം തുടങ്ങൽ തന്നെ 12 അങ്ങനെയും വലിയ വലിയ പാതിരാ സമയങ്ങൾ വരെ എല്ലാ സമയങ്ങളും ഉറക്കൊഴിഞ്ഞിട്ട് ഓടുന്നത് എന്തിനാണ്? ഈ സമുദായത്തിന് വേണ്ടിയാണ്. അവർ ഈ സമുദായത്തിന് മുന്നിൽ നിന്ന് നയിക്കുന്നവരാണ് അഭിവന്യരായ നമ്മുടെ നേതൃത്വമായിരുന്ന താജുൽ ഉലമാ.
പിന്നെ അത് നല്ല താഹിറും മുതഹിറും ആവുകയാണ്. ഇതുപോലെ മോശമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന ചെറുപ്പക്കാരാ, വീട് വെച്ച് നടക്കുന്ന ചെറുപ്പക്കാരാ, കഞ്ചാവ് വലിച്ച് പോയ ചെറുപ്പക്കാരാ, ടിവിയും പാട്ടും സിനിമയും സീരിയലുമായിട്ട്, മൊബൈലും ഗെയിമുമായിട്ട്, തോന്നിവാസങ്ങളുമായിട്ട് കൂട്ടുകെട്ടിൽ അങ്ങ് പെട്ടുപോയ കൂട്ടുകാരാ, ചെറുപ്പക്കാരാ, പ്രവർത്തനത്തിൽ സജീവമായിക്കോ. എസ് വൈ എസിന്റെ പ്രവർത്തനത്തിൽ സജീവമായിക്കോ. ആലിമീങ്ങളെ കൂടെ നിന്നോ. യായുഹല്ലദീന അമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ, സത്യമുള്ളവരുടെ കൂടെ കൂടിയിട്ട് അല്ലാഹുവിന്റെ ദീനിനെ ഖിദ്മത്ത് ചെയ്യാൻ, പാവപ്പെട്ടവരെ സഹായിക്കാൻ, നാടിൽ നന്മയുണ്ടാകാൻ എല്ലാവരും പരിശ്രമിക്കുക. അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നത് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ, അല്ലാഹുവാണ് എന്റെ റബ്ബ് എന്ന് പറഞ്ഞവർ, സുമ്മസ്തഖാമു, പിന്നെ അവർ ഇസ്തിഖാമത്തിൽ ജീവിച്ചവരാണ്, തെറ്റില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞ് ചെരിയാതെ ജീവിച്ചവരാണ്. അങ്ങനെയുള്ള മഹാന്മാരായ ആളുകളുടെ അടുക്കൽ തതനസ്സലു അലൈഹിമുൽ മലായിക, അവർക്ക് മലക്കുകൾ അങ്ങിറങ്ങുകയാണ്. എന്നിട്ട് അവരോട് പറയുന്നതല്ല തഖാഫു വലാ തഹ്സനു, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ബാബ്ശുറു ബിൽ ജന്നത്തിൽ ലതീ കുന്തും തുഅദൂ, നിങ്ങൾക്ക് ഒരുക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന, ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗ്ഗില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ സ്വർഗം, ആ സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോ. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ ദുനിയാവിൽ നിങ്ങളെ കൂടെയുണ്ട്, ആഖിറത്തിൽ ഞങ്ങൾ കൈപിടിക്കാൻ കൂടെയുണ്ട്. വലക്കും ഫീഹാ മാ തസ്തഹി അൻഫുസുകും വലക്കും ഫീഹാ മാ തദഉൂൻ, നിങ്ങൾ കൊതിക്കുന്നത് മുഴുവൻ ഇവിടെ കിട്ടുന്നതാണ്. നുസുലം മിൻ ഗഫൂറിർ റഹീം, ദോഷം പൊറുക്കുന്ന കാരുണ്യവാനായ റബ്ബിന്റെ വിരുന്നാണ് സ്വർഗത്തിലുള്ളത്. എസ് എസ് എഫിന്റെ നക്കിൽ ശാഖയുടെ ഈ വലിയ സമ്മേളനത്തിൽ ജലാലിയയുടെ വാർഷികത്തിനെത്തിയിട്ട് നന്നായിട്ട് ഭക്ഷണം വാങ്ങി, ചിരണിയും വാങ്ങിയിട്ട് റസൂലുള്ളാഹിന്റെ മദഹ് കേട്ടിട്ട് റാതിബത്തുൽ ജലാലിയ സദാത്തിങ്ങളെ നേതൃത്വത്തിൽ ചൊല്ലിയിട്ട് ഈ ഒരു ഇൽമിന്റെ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്ത നമുക്ക് മുഴുവനും റബ്ബിന്റെ വിരുന്നിനെത്താ അല്ലാഹ് അവസരം തരട്ടെ. അല്ലാഹു അവസരം തരട്ടെ. അല്ലാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. നമ്മുടെ ഉസ്താദുമാർ, മഹാന്മാരായ ഉലമാക്കൾ അവരുടെ വഴിയിൽ സജീവമായി സുന്നത്ത് ജമാഅത്തിന് ഖദ്മത്ത് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആലിമീങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രഗത്ഭരായ പണ്ഡിതന്മാർ നമ്മിൽ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് സമസ്ത കേരള ജമാഅത്തുൽ ഉലമയുടെ അജീയരായ മുശാവറ മെമ്പർ മഹാനായ കുമരംപുത്തൂർ അലി ഉസ്താദ് വഫാത്തായി പോയി. പാലക്കോട് ജില്ലാ സംയുക്ത ജമാഅത്ത് ഖാദി, ആ മഹാനവർകൾ വിരഹം നമുക്ക് വലിയ സങ്കടമാണെങ്കിലും നമ്മുടെ മഹാന്മാരായ ആലിമീങ്ങൾ അവരേത് വഴിയിലാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ നിർത്തുകയാണ്. മഹാനവർകൾ വഫാത്തിന്റെ സമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അഭിമന്യരായ ഫറൂഖ് നഹിമി, എസ് എസ് എഫിന്റെ പ്രവർത്തകരുടെ ആവേശമായ ഫറൂഖ് നഹിമി അവിടെ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുക. ആ മഹാനായ ഉസ്താദ് അവർ വഫാത്തായ സമയത്ത് ഒരു ക്ലിപ്പ്, ഇതിന് മുമ്പെപ്പോഴോ ഫറൂഖ് നഹിമി പ്രസംഗിച്ചൊരു പ്രസംഗം, റസൂലുള്ളാഹിന്റെ മദഹ് ഇങ്ങനെ പറയുമ്പോൾ സദസ്സിലിരുന്നിട്ട് ഇങ്ങനെ കരയാണ്, സ്റ്റേജിലിരുന്നിട്ട് ഇങ്ങനെ കരയാണ്, കുട്ടികൾ കരയുന്നത് പോലെ കരയാണ്. അരി കുമരംപുത്തൂർ അലി ഉസ്താദ്, ആ അലി ഉസ്താദ് ആ വഫാത്തിന്റെ ദിവസം അന്നും ഖലാഇന് ഫറൂഖ് നഹിമിയുടെ പ്രഭാഷണം നടക്കുകയാണ് നാട്ടില്. ഫറൂഖ് നഹിമി പ്രസംഗിക്കുമ്പോൾ അവസാനം ഉസ്താദിന്റെ വഫാത്തിനെ പറ്റി പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ പ്രസംഗം തുടങ്ങുമ്പോ യാ റബ്ബി ബിൽ മുസ്തഫ, നമ്മുടെ ഉസ്താദ്മാരൊക്കെ അങ്ങനെ തന്നെ തുടങ്ങുക, ഞാനും സാധുവായി, ഞാനും ഇന്നത് തുടങ്ങി പറഞ്ഞിട്ട് തന്നെയാ തുടങ്ങിയത്, യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഖ്ഫിർ ലനാ മാ മളാ യാ വാസിഉൽ കർമി. അതങ്ങ് ചൊല്ലുന്ന സമയത്ത് റസൂലുള്ളാഹിന്റെ പേരങ്ങ് പറയുമ്പോ വിരലിങ്ങനെ ചുംബിച്ചിട്ട് കണ്ണിൽ പുരട്ടുന്നത് ഞാൻ കണ്ടു എന്ന് ഫറൂഖ് നഹിമിയുടെ പ്രഭാഷണത്തിന്റെ ലാസ്റ്റ് നിങ്ങൾക്ക് കേൾക്കാം. ആ പരിപാടിയിൽ രണ്ട് മിനിറ്റിന്റെ ക്ലിപ്പ് ഞാൻ കേട്ടതാണ്. ആ ഫറൂഖ് നഹിമിയുടെ പ്രഭാഷണത്തിന് അന്നത്തെ അധ്യക്ഷനാണ് ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ അലി ഉസ്താദ്. 10:30 സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്നത്, അബ്ദുൾ റഷീദ് സഖാഫി എലങ്കുളൊക്കെ കൂടെ ഉണ്ട്. ഇറങ്ങിയിട്ട് പോകുമ്പോ ഉസ്താദ് പറഞ്ഞു ഇച്ചിരി ക്ഷീണുണ്ട്, അപ്പൊ അവര് പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഉസ്താദ് പറഞ്ഞു വേണ്ട, സമയമായി എന്നാ തോന്നുന്നത്, പുരക്കേക്ക് പോകാം.
നമ്മളെ കൂട്ടത്തിൽ അല്ലാഹ് ഈമാനും ഉറച്ചവർക്കല്ലാണ്ട് ആർക്കും അങ്ങനെ പറയാൻ കഴിയും. നമുക്ക് എന്തെങ്കിലും വേദന വന്നാൽ നീ വേഗം വിടുവോ, വണ്ടിക്ക് എന്താ സ്പീഡില്ലെന്നല്ലേ ഡോക്ടർ ഡ്രൈവറോട് ചോദിക്കുക, വേഗം വണ്ടി പിടിക്കുന്നല്ലേ പറയാം. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞു വേണ്ട പരക്കേക്ക് പോകാം. വീട്ടിലെത്തിയപ്പോഴും അവർ പറഞ്ഞു ഉസ്താദ് നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാൽ എന്താ വേണ്ട സമയമായി, എനിക്ക് ഒന്ന് വളു പുതുക്കണം. അങ്ങനെ റൂമിൽ കയറിയിട്ട് ബാത്റൂമിൽ പോയിട്ട് വളു പുതുക്കിയിട്ട് വന്നു, മൂത്രമൊഴിച്ചിട്ട് വളു എടുത്തിട്ട് വന്നു. വന്നിട്ട് പറഞ്ഞ് എന്നിട്ടും കുടുംബക്കാർ പറഞ്ഞു നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ. അപ്പൊ ഉസ്താദ് പറഞ്ഞു വേണ്ട ഹോസ്പിറ്റലിൽ പോകണ്ട, സംസം വെള്ളം എടുക്ക. അങ്ങനെ സംസം വെള്ളം വയറു നിറച്ച് സംസം വെള്ളം വാങ്ങിയിട്ട് കുടിച്ചു, അവിടെ കിടന്നു. 10:30 സ്റ്റേജിൽ നിന്നിറങ്ങിയ ശൈഖുന 11:05 ലോകത്തോട് വിട പറഞ്ഞു. മഹാനായ സുൽത്താനുൽ ഉലമയുടെ വലങ്കയായി പ്രവർത്തിച്ച മഹാനായ പണ്ഡിത വരേണ്യർ ഈ 2 മുമ്പാണ് വഫാത്ത്. അല്ലാഹുവേ ദറജ ഏറ്റിക്കൊടുക്കണം റഹ്മാനെ. ചരിത്രത്തിൽ നമുക്ക് മഹാന്മാരെ കണ്ടെടുക്കാൻ പറ്റും. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ഏത് വഴിയിലാ സഞ്ചരിക്കുന്നത് ഓർമ്മപ്പെടുത്താൻ ബോധ്യപ്പെടുന്ന തുമനത്തിന് വേണ്ടിയാ ഞാൻ പറഞ്ഞത്. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ അഹമ്മദ് അൽ ഗസാലി തങ്ങളെ കേട്ടിട്ടില്ലേ, വഫാത്തിന്റെ ദിവസം നേരത്തെ നന്നായിട്ട് കുളിച്ചു, 3 കഫം കൂടെ അങ്ങോട്ട് നിവർത്തി വെച്ചു, അതിന്റെ മേലെ അങ്ങ് കിടന്നു. സ്വഹീഹുൽ ബുഖാരി നെഞ്ഞോട് ചേർത്ത് വെച്ചിട്ട് വിളിച്ചു, മർഹബം വഅഹ്ലം വസഹ്ലാ, മലക്കുൽ മൗത്തിന് സ്വാഗതം. ആ കടന്ന കടത്തിലങ്ങ് മരിച്ചു. സുൽത്താനുൽ ഹിന്ദ് ഖരീബ് നവാസ് ഖാജാ തങ്ങളെ കേട്ടിടിലേ, റജബാറിന്റെ ദിവസം ശിഷ്യന്മാരെ വിളിച്ചു, കുടുംബക്കാരെ വിളിച്ചു, നിങ്ങളെല്ലാവരും ഒന്ന് റൂമൊന്ന് പുറത്തിറങ്ങിക്കോ, എനക്ക് ബഹുമാനികളായ ചില കൂട്ടുകാരി വരുന്നുണ്ട്, ചില അതിഥികളുണ്ട് എന്നാ പറഞ്ഞത്. എല്ലാവരും പുറത്തിറങ്ങി, വാതിലങ്ങ് ചാരി, എന്തൊരു സ്മെല്ലാണ്, എന്തൊരു സുഗന്ധമാണ് റൂമെന്ന് വരുന്നത്. ഒരൽപ്പം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോ ഖാജാ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്ന നെറ്റിയിൽ വേർപ്പ് കണങ്ങൾ ആൽ എഴുതി വെച്ചിരിക്കുന്ന ഹദാ ഹബീബുല്ലാഹ മാ തഫീ ഹുബ്ബില്ലാ, അള്ളാഹുവിന്റെ ഹബീബ്, അള്ളാഹുവിന്റെ വലി, അള്ളാഹുവിന്റെ ഇഷ്കിലായി പിരിഞ്ഞു പോയി. മഹാന്മാരുടെ മരണം പോലെ ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞിട്ട് സന്തോഷത്തോടെ മരിക്കാൻ SSFന്റെ മെമ്പർഷിപ്പ്, SYSന്റെ മെമ്പർഷിപ്പ്, നമ്മുടെ സമ്മേളനങ്ങൾ, നമ്മുടെ പ്രഖ്യാപനങ്ങൾ, നമ്മുടെ പദ്ധതികൾ, നമ്മുടെ സഹകരണങ്ങൾ, നമ്മുടെ കൂട്ടായ്മ അള്ളാഹ് സബബാക്കി സ്വീകരിക്കട്ടെ. അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. ഇല്ലേ ആ എനിക്ക് എഴുന്നേറ്റ് അവിടെ അള്ളാഹു ബർക്കത്താക്കട്ടെ. നിങ്ങൾ ഉറക്ക് പോകുമ്പോൾ എഴുന്നേക്കാൻ പറഞ്ഞതാണ്. അള്ളാഹു ബർക്കത്താക്കട്ടെ. തങ്ങളിപ്പോ ഇവിടെ എത്തും ഇൻഷാല്ലാഹ്, ദുആക്കാൻ വേണ്ടി അള്ളാഹു റഹ്മത്താക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സന്തോഷം നൽകട്ടെ ഇൻഷാല്ലാഹ്. നമുക്ക് നമ്മുടെ പരിപാടിക്ക് നല്ല ചെലവുണ്ട്, മാത്രല്ല ചെലവൊക്കെ മുതലാ നല്ല റാഹത്തുള്ള ജലാലി റത്തീബ്, സാധുക്കളായ ഉസ്താദും നല്ല വലിയ വലിയ ഉസ്താദുമാരുടെ സാന്നിധ്യം, ധാരാളം മുതഅല്ലിമീങ്ങളുള്ള സദസ്, ധാരാളം മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയ സദസ്, ഇനി ഒരു സയ്യിദിന്റെ ദുആയോട് കൂടി തീരാൻ പോകുന്ന സദസ്, അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളെ കൂട്ടത്തില് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇതൊരു കാത്തിരിപ്പിന്റെ മാസമാണ്, ഇതൊരു കാത്തിരിപ്പിന്റെ മാസമാണ്. ഏതാരെയാ കാത്തിരിക്കുന്നത്? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസമാണ് റബീഉൽ അവ്വൽ. ഞാൻ എന്റെ സഹോദരങ്ങളോട്, SSFന്റെ നെക്കിൽ ശാഖയിലുള്ള ഈ കുത്തുക്കളോടും എന്റെ നഫ്സിനോടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇതൊരു നല്ല സന്തോഷമുള്ള സമയ ഉമ്മമാരോട്, പ്രത്യേകിച്ച് പെണ്ണുങ്ങളില്ലേടെ ആ ധാരാളം സ്ത്രീകളുണ്ട്, അവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് റസൂലുള്ളാഹിക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണം. റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിന്റെ അന്ന് നമ്മുടെ വകയിൽ എന്തെങ്കിലും ഒരു സമ്മാനം, എന്ത് സമ്മാനമാണ് കൊടുക്കുന്നത്? സമ്മാനം എന്താ കൊടുക്കേണ്ടത്? ഏറ്റവും നല്ല സമ്മാനം കൊടുക്കണം. നല്ലോണം സലാത്ത് തന്നെ ആയിക്കോട്ടെ. ഇനിയിപ്പോ ഒരു മാസത്തിലേറെ സമയമുണ്ട്, ധാരാളം സലാത്ത് ചെല്ലുക. 100,000 സലാത്ത് ചുരുങ്ങിയത് ചെല്ലാൻ കഴിയോ? 100,000 സലാത്ത് ഈ ഇന്നത്തെ ദിവസം പോലെ അങ്ങോട്ട് തുടങ്ങാ. റബീഉൽ അവ്വൽ 12 100,000 സലാത്ത് അങ്ങ് ചൊല്ലിത്തീർക്ക. ഒരു മാസത്തിലേറെ ഉണ്ട്, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അക്ബർ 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 ല
ഇലാഹാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബറു അല്ലാഹു അക്ബറു വലില്ലാഹിൽ ഹംദ്. മർക്കസ്, നമ്മുടെ അഭിമാന കേന്ദ്രമായ മർക്കസിന്റെ സമ്മേളനമാണ് ജനുവരി 5, 6, 7. ഇൻഷാ അല്ലാഹ് പരിപാടിക്ക് പങ്കെടുക്കണമെന്ന് ഞാൻ അങ്ങോട്ട് പറയുന്നൊരു മോശം, കാരണം എല്ലങ്ങളെല്ലാം നേരത്തെ അവിടെ പോകുന്ന ആളായിരിക്കും. എല്ലാവർക്കും അല്ലാഹു ബർക്കത്തേക്കട്ടെ. ബിസ്മില്ലാ, ജലാലി റാത്തീബിന് വെച്ച തങ്ങൾ മന്ത്രിച്ച തേനാണ് ഇൻഷാ അല്ലാഹ്. വേറെ തങ്ങളെ സാന്നിധ്യത്തിൽ നമുക്ക് വിളിക്കാം. അല്ലാഹു ലേലം വിളിക്കണമെന്നില്ല, ഞങ്ങൾ വിളിക്കണ്ട. അല്ലാഹു ബർക്കത്തേക്കട്ടെ. ഞാൻ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാത്തു നിൽക്കേണ്ട റസൂലുള്ളാഹിന്റെ ജന്മദിനം പ്രതീക്ഷിക്കുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ ആ ഹബീബായ തങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ വേണ്ടി നിയത്താക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പരിശുദ്ധമായ റബീഉൽ അവ്വല് തീരുന്നതിന് മുമ്പ് എന്റെ ഹബീബായ തങ്ങളെ ഒന്ന് കാണണം, അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന നിലക്ക് എന്റെ കൽബൊന്ന് ശുദ്ധിയാകണം എന്ന നിലക്ക് അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാള് ₹5,000 ഈ മഹത്തായ മജ്ലിസിൽ സംഭാവന കൊടുക്കണം, ഇതിന് വിലയല്ല. ₹5,000 ഇപ്പൊ കൊടുക്കണമെന്നില്ല, നിങ്ങൾ പിന്നെ കൊടുത്താൽ മതി. ₹5,000 ഈ വലിയ സദസ്സിലേക്ക് അള്ളാഹുവെ നീ അവർക്ക് ബർക്കത്ത് നൽകണം റഹ്മാനെ. അള്ളാഹു നീ ബർക്കത്ത് നൽകണം റഹ്മാനെ, നീ സന്തോഷം നൽകണം റഹ്മാനെ, നീ ഖൈറിന്റെ വഴികൾ എളുപ്പമാക്കണം റഹ്മാനെ. ₹5,000 ഈ സദസ്സിൽ നിന്ന് കൊടുക്കാൻ പറ്റും, ആരെങ്കിലും ഒരാളുണ്ടാവോ ₹5,000 എന്റെ വക കൊടുക്കാം എന്ന് പറയാൻ പറ്റുന്ന ആരെങ്കിലും ഒരാള് ഈ വലിയ സദസ്സിൽ നിന്ന്, ഏതെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യൻ എന്റെ വകയിൽ ₹5,000 ഈ സദസ്സിലേക്ക് സംഭാവനയായിട്ട് കൊടുക്കാൻ പറ്റും എന്ന് പറയുന്നവരുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? നിങ്ങളെ സാമ്പത്തിക ശേഷി എനിക്കറിയൂല. അതേസമയത്ത് അല്ലാഹ് പറയുന്നുണ്ട് പോലെ അദീന കിതാബ് യൻദുഖു ബിൽ ഹഖ്, ഉള്ളതുള്ളതുപോലെ പറയുന്ന കിതാബ് നമ്മൾ എടുക്കലുണ്ട്. അല്ലാഹ് അറിയാം ഓരോരുത്തർ കൊടുക്കാൻ പറ്റുമോ പറ്റൂല എനിക്കറിയില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും പറ്റുന്നവരുണ്ടാവും ഈ കൂട്ടത്തിലുണ്ടാവും, ഉസ്താദ്മാർ ആരെങ്കിലും ഉണ്ടാവും, ₹5,000 തരാൻ പറ്റുന്നവരുണ്ടാവും ഈ സദസ്സിൽ? ₹5,000 ഇപ്പൊ കൊടുക്കാനല്ല, നിങ്ങളെ സൗകര്യം പോലെ കൊടുത്താൽ മതി. അൽഹംദുലില്ലാഹ്, ഖുലു തക്ബീർ. അബ്ബാസ് മഹൽ, നമ്മുടെ മഹലിന്റെ പ്രസിഡന്റ്, മുമ്പത്തെ പ്രസിഡന്റ്, സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി كما سار البدر في دهج من الظلم مولايا صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. അള്ളാഹുവേ, പ്രിയപ്പെട്ട അബ്ബാസ് എന്ന സഹോദരന്, നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഇളാബ്ബ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ സ്വർഗത്തിലെത്താൻ അവരെ ബറക്കത്തുകൊണ്ട് ഭാഗ്യം നൽകണം അള്ളാഹ്. അവരെ കുടുംബത്തിന് ആവശ്യമുള്ള പൈസയാണ് നിന്റെ ദീനിന്റെ സംരംഭത്തിന് ആദ്യം തന്നെ ഈ സദസ്സിന്റെ സന്തോഷമായി ചോദിച്ചപ്പോ ഒരു മനസാക്ഷിത്വമില്ലാതെ, ഒരു പ്രയാസമില്ലാതെ, ഒരു മുഖത്തൊരു വിഷമവുമില്ലാതെ നിന്റെ ദീനിന് വേണ്ടി പുഞ്ചിരിച്ചുകൊണ്ട് കൈയുയർത്തിയത്. അതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ അവരിലേക്ക് ഏൽപ്പിക്കാതെ നീ തന്നെ നിറവേറ്റി കൊടുക്കണേ രാജാവേ. മാരകമായ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ കൊടുത്ത് അവരെയും കുടുംബത്തെയും പരീക്ഷിക്കരുതേ അല്ലാ, ഞങ്ങൾക്കും സലാമത്ത് നൽകണം അല്ലാ. ഏറ്റവും ഹൈറായൊരു സന്തോഷം ഈ സദസ്സിൽ ഞാൻ പറഞ്ഞത് റസൂലുള്ളാഹിനെ കാണാനുള്ള ഭാഗ്യത്തിനു വേണ്ടി തരണമെന്നാണ്. ആ ഭാഗ്യം തന്നെ ഹബീബായ തങ്ങളെ കാണാനുള്ള ഭാഗ്യം തന്നെ ആ കൂട്ടുകാരന് നീ നൽകണം അല്ലാ, ഞങ്ങളെയും അതിൽ നീ ഭാഗവാക്കാക്കണം അല്ലാ. ബിശറഫിൽ മുസ്തഫ മുഹമ്മദിൻ, അല്ലാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ, അല്ലാഹു ഖബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. തങ്ങളെ കൈകൊണ്ട് ആയിക്കോട്ടെ, അല്ലാഹു ബർക്കത്താക്കട്ടെ. മക്കളെ കൈകൊണ്ട് വാങ്ങിയ ഉപ്പാപ്പാക്ക് നല്ല പരിഗണന ഉണ്ടാവും. റസൂലുള്ളാഹിന്റെ മക്കളെ കൊണ്ട് തന്നെ വാങ്ങുക, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അല്ലാഹു ആരാ നമ്മളെ കൂട്ടത്തിൽ ഒരാള് ₹5,000 എന്റെ വക പറയാൻ പറ്റുന്ന, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. എത്ര പൈസ നമ്മൾ മോഡിന്റെ 2,000 ഇറങ്ങിയ ശേഷം പൈസക്ക് ഒരു ബർക്കത്തും ഇല്ല, പോയാൽ 20 വരെ കൈമ ഉണ്ടാവില്ല ആ 2,000 പൊളിഞ്ഞാല്, ഒറ്റ പോക്ക അങ്ങനെ പൈസ തീർന്നു പോവുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, സന്തോഷം നൽകട്ടെ. ആർക്കാണ് ഒരു
ഒരു 5000 രൂപ എന്റെ പകയില്, 5000 രൂപ എന്റെ പകയിൽ. ആർക്കെങ്കിലും അള്ളാഹു ബർക്കത്താക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സന്തോഷം നൽകട്ടെ, രോഗങ്ങൾ വരാതെ അള്ളാഹു ആക്കട്ടെ. ഞാൻ ഇന്നലെ പള്ളിയിൽ നിൽക്കുമ്പോൾ രാവിലെ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് അയാളുടെ അനുജൻ, അയാൾ സർ സയ്യിദ് തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലെ പ്രിൻസിപ്പളോ പ്രൊഫസറോ ഒരു നല്ല അധ്യാപകനാണ്. അയാളുടെ ഭാര്യ ഇതായി എന്നോട് പറഞ്ഞ അയാളുടെ അനുജൻ, അയാളുടെ അനുജന്റെ ഭാര്യയെ പറ്റി പറഞ്ഞു. ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ പനിയോ മറ്റോ ആയിട്ട് ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ഒരു ചെറിയ ഇഞ്ചക്ഷൻ കൊടുത്തു. ഇപ്പൊ അരയുടെ താഴെ ഫുള്ളായിട്ട് ചലനമില്ല, തീരെ തുറന്നുപോയി, അനങ്ങുന്നേയില്ല, ജീവനില്ലാത്ത പോലെ. ഈ പരയുടെ താഴെ തീരെ ജീവനില്ലാതെ കിടക്കാണ്. അള്ളാഹു ശിഫ കൊടുക്കട്ടെ. തങ്ങൾ പാപ്പന്റെ അവിടുത്തെ പാപ്പമാരൊക്കെ ബർക്കത്തുണ്ട്, അള്ളാഹു ശിഫ കൊടുക്കട്ടെ. അപ്പൊ പരീക്ഷിക്കപ്പെട്ടാൽ, രോഗങ്ങൾ വന്നാല് നമുക്ക് 5 ലക്ഷം 5 കോടിയും നമ്മൾ ചെലവാക്കും. ഒരു ഹൈറായ സംഗതിക്ക് വേണ്ടിയല്ലേ രോഗം വരാതെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഞാൻ രോഗം പറഞ്ഞ് കേൾപ്പിച്ചു എന്നല്ല, ഓർമ്മ കൊണ്ട് പറഞ്ഞതാ. അള്ളാഹു നമ്മളെ സലാമത്താക്കട്ടെ, പ്രയാസങ്ങൾ വരാതെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആരെങ്കിലും ഉണ്ടോ ഒരു 5000 രൂപ എന്റെ വകയിൽ എന്ന് പറയാൻ പറ്റുന്ന ഇത്രയും നല്ലൊരു സദസ്സല്ലേ, നല്ല റാഹത്തുള്ള സദസ്സല്ലേ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആരെങ്കിലും ഉണ്ടോ ഒരാള് ഒരു 5000 രൂപ എന്റെ വകയിൽ തരാമെന്ന് പറഞ്ഞ് കൈപൊക്കാൻ പറ്റുന്ന ആള്? വലിയ കടം കൊണ്ട് പ്രയാസപ്പെട്ടവരല്ല, അത്യാവശ്യം ജീവിക്കാൻ പറ്റുന്നവര്. ഒരു 2 മാസത്തേക്കല്ല നിന്നാ പറയാം, ഒരു 2 മാസം അല്ലേ, ഒരു 2-3 മാസത്തേക്കല്ല കൊടുത്താൽ മതി. നിങ്ങൾ പറഞ്ഞാൽ അള്ളാഹു ബർക്കത്താക്കട്ടെ. ആ 3 മാസത്തെ ജലാലിയാണ്, അപ്പൊ ആ ജലാലിയുടെ സമയത്ത് കൊടുത്താൽ മതി. 3 മാസത്തെ അവധിയുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ? നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും പെണ്ണുങ്ങൾ നാട്ടിലിടേണ്ട പരിപാടിക്കുണ്ടോ? അവർ ബക്കറ്റില്ല, ഇങ്ങനെ ഈ പറയാൻ പറ്റുന്ന പെണ്ണുങ്ങൾ ഉണ്ടാവില്ലേ ഈ നാട്ടില്? ആണുങ്ങളിൽ ഇല്ലാത്തവരുണ്ടാവും, ആരെങ്കിലും ഉണ്ടോ നോക്കി. അള്ളാഹു ബർക്കത്താക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സന്തോഷം നൽകട്ടെ. ഉണ്ടെങ്കിൽ ഒന്ന് അള്ളാഹു തല ബർക്കത്ത് ചെയ്യട്ടെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങളെ അവസ്ഥ ബക്കറ്റ് സ്ത്രീകളെ ഭാഗത്തേക്ക് അയക്കുന്നുണ്ട്, ഇൻഷാല്ലാ നല്ലോണം പൈസ കൊടുക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇൻഷാല്ലാ ഒരു 2000 രൂപ ഏറ്റവും ചുരുങ്ങിയ സാധനം ഇപ്പൊ കൊടുക്കാൻ വേണ്ടി ഏറ്റവും എളുപ്പമുള്ള സാധനം 2000 രൂപ ഒറ്റ നോട്ട് കൊടുത്താൽ മതി അല്ലേ. ഒരു 2000 രൂപ അള്ളാഹു തല ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളെ കൂട്ടത്തിൽ കുറെ ആൾക്ക് കൊടുക്കാൻ പറ്റും. ഒരു 2000 രൂപ കൊടുക്കാൻ പറ്റുന്ന ആളുണ്ടാവില്ല നമ്മളെ കൂട്ടത്തിൽ? ഒരു 2000 രൂപ എന്റെ വകയിൽ തരാൻ പറയാൻ പറ്റുന്ന ആള് ആരെങ്കിലും ഉണ്ടാവും? ഒന്ന് നോക്കിയാ സ്വന്തം ഒരു 2000 രൂപ കൊടുക്കാൻ പറ്റുന്ന ആള്, ഒരു 2000 രൂപ കൊടുക്കാൻ പറ്റുന്ന ആള് നമ്മളെ പരിപാടിക്ക് വാഗ്ദാനം ചെയ്യാൻ പറ്റുന്ന ആള്, മുത്തല്ലിമീങ്ങളല്ല അല്ലാത്തവര് ഉണ്ടാവില്ല ബേക്കലല്ല ഇരിക്കുന്ന കുറെ ആളുകളുണ്ട്. അള്ളാഹു ബർക്കത്താക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളെല്ലാവരും ഒന്നും കൂടെ ഒരു സ്വലാത്ത് ചെയ്യില്ല. യാ അക്റാമൽ ഖൽഖീമാ ലിമൻ ആലൂദു ബിഹി സിവാകാഇന്ദുലു ലിൽ ഹദീസിൽ അമീമി. മൗലായ സ്വല്ലി വസാ لِنْدَائِ مَنْ آبَدَ عَلَى حَبِيبِكَ خَيْرِ الْخَلْقِ كُلِّهِمِ. അള്ളാഹു തആല എടുക്കുന്നവർക്ക് അള്ളാഹു തആല രോഗങ്ങൾ കൊടുക്കാതെ അള്ളാഹു സംരക്ഷിക്കട്ടെ, പ്രയാസങ്ങൾ വരാതെ അള്ളാഹു സംരക്ഷിക്കട്ടെ. ഒരു 2000 രൂപ കൊടുക്കാൻ പറ്റുന്ന ആരുണ്ടോ ഈ സദസ്സിൽ? അള്ളാഹു ബർക്കത്താക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. നോക്കിയാ സംഘാടകർ ആരെങ്കിലും ഉണ്ടോ? നോക്കിയാ ആരെങ്കിലും കൈവന്ദിക്കുന്നുണ്ടോ? ഒരു അൽഹംദുലില്ലാഹ് ഒരാള്, അവരുടെ പേരെങ്ങനെ അറിയിക്കില്ലേ? അതാ അള്ളാഹു അബ്ദുൽ ലത്തീഫ്. അള്ളാഹുവേ നീ ബർക്കത്ത് കൊടുക്കണം മഹ്മാനെ. കൊറേ അബ്ദുൽ ലത്തീഫുമാരുണ്ട്. അള്ളാഹുവേ നീ ബർക്കത്ത് കൊടുക്കണം മഹ്മാനെ, നീ സന്തോഷം കൊടുക്കണം മഹ്മാനെ. എന്താണോ അദ്ദേഹത്തിന്റെ ഏർപ്പാട്, ബിസിനസ് ആണോ ജോലിയാണോ, നീ അഭിവൃദ്ധി കൊടുക്കണം മഹ്മാനെ. എന്റെ ഹബീബായ തങ്ങളോട് മഹബത്ത് ഏറ്റി കൊടുക്കണം മഹ്മാനെ. കുടുംബത്തിൽ സന്തോഷം നൽകണം അല്ലാ. രോഗങ്ങൾ വരാതെ നീ സംരക്ഷിക്കണം അല്ലാ. ബിശറഫിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ ഹബീബായ തങ്ങളെ കാണാൻ നീ സദസ്സും ഈ സംഭാവനയും ഒരു കാരണമാക്കണം അല്ലാ. അൽഹംദുലില്ലാ. ഓൺലൈനിലൂടെ പരിപാടി കണ്ടിട്ട് ദമാം ഇന്നലെ അഷ്റഫ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അള്ളാഹുവേ നീ ബർക്കത്ത് കൊടുക്കണം, 2000 രൂപ അള്ളാഹുവേ നീ ബർക്കത്ത് കൊടുക്കുക, ഇത് അവർക്ക് കൊടുക്കും.
അല്ലാഹുവേ നീ ബറക്കത്ത് കൊടുക്കണം റഹ്മാനെ, അല്ലാഹുവേ നീ അബ്ദുൽ ലത്തീഫ്, അല്ലാഹുവേ നീ ബറക്കത്ത് കൊടുക്കണം റഹ്മാനെ, അഷ്റഫ് എന്ന കൂട്ടുകാരന് നീ സന്തോഷം നൽകണം റഹ്മാനെ, നീ ഖൈറിന്റെ വഴികൾ എളുപ്പമാക്കണം റഹ്മാനെ. يا ربي واجعل رجائي غير منعكسي لديك واجعل حسابي غير منخرمي ربي നിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വർണ്ണിച്ച സദസ്സാണ് ദിക്റുയുല്യ സദസ്സാണ്. ഒരു സയ്യിദ് ഉദ്ഘാടനം ചെയ്ത് മറ്റൊരു സയ്യിദിന്റെ ദുആ കാത്തു നിൽക്കുന്ന സദസ്സാണ്. നീ ബറക്കത്ത് നൽകണം റഹ്മാനെ, ആ പ്രിയപ്പെട്ട കൂട്ടുകാരന് നീ സന്തോഷം നൽകണം റഹ്മാനെ. ഓൺലൈനിലൂടെ കണ്ടിട്ടാണ് തരുന്നത്, റബ്ബേ സദസ്സിൽ കൂടാൻ ആശയുള്ളവരാണ് പ്രവാസ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും നീ വലിയ ബറക്കത്ത് നൽകണം. അല്ലാഹ് ബിശറഫിൽ മുസ്തഫ മുഹമ്മദിൻ അല്ലാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ആ ഓൺലൈനിൽ കുറെ ആളുണ്ട്, ഒരു 5000 പറയാൻ പറ്റുന്ന ആള് ഉണ്ടാവും. അൽഹംദുലില്ലാ ഖൂലു തക്ബീർ. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു 5000 ഉറുപ്പ പേര് പറയണ്ടെന്ന് പറഞ്ഞു. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു പേരറിയാം. അള്ളാഹു അവർക്ക് ബറക്കത്ത് കൊടുക്കണം റഹ്മാനെ, നീ സന്തോഷം നൽകണം റഹ്മാനെ. അർഹമുർവാഹിമീനായ അൽമലിക്കുൽ ജബ്ബാറായ റബ്ബേ, പ്രിയപ്പെട്ട സഹോദരൻ നീ ബറക്കത്ത് നൽകണം അല്ലാ, ഖൈറ് നൽകണം അല്ലാ, സലഹമത്ത് നൽകണം അല്ലാ, സന്തോഷം നൽകണം അല്ലാ. ഒരിക്കലും നീ മാരകമായ രോഗങ്ങളെ കൊടുത്ത് പരിഹേഷിക്കല്ല അല്ലാ. നിന്റെ ഹബീബ തങ്ങളെ കാണിച്ചുകൊണ്ട് ഇതിന്റെ സന്തോഷം അറിയിക്കണം അല്ലാ. ബിശറഫിൽ മുസ്തഫ മുഹമ്മദിൻ അല്ലാഹു സന്തോഷം കൊടുക്കട്ടെ. ആദം അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു സന്തോഷം നൽകട്ടെ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. കിഷ്ണിന്റെ ചെറിയൊരു പ്രശ്നമുള്ള ഒരാളാണ്, ആ ജമാഅത്തിന്റെ പ്രസിഡന്റ്. അള്ളാഹു തആല കബൂലാക്കട്ടെ പ്രവർത്തനങ്ങൾ മുഴുവനും. കിഡ്നിന്റെ രോഗമൊന്നും ഇല്ലാണ്ട് അള്ളാഹു ശിഫിയാക്കി കൊടുക്കട്ടെ. തങ്ങൾ പാപ്പ നല്ല ബർക്കത്തിൽ വാങ്ങിക്കോ, 2000 രൂപ അവർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ നീ സന്തോഷം കൊടുക്കണം റഹ്മാനെ, ആ രോഗം ഈ മരുന്ന് കൊണ്ട് നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ സന്തോഷം നൽകണം റഹ്മാനെ, നീ ഖൈറിന്റെ വഴികൾ എളുപ്പമാക്കണം റഹ്മാനെ. ومن علومك علم اللوح والقلم ഹബീബായ തങ്ങളെ കൊണ്ട് നീ ബറക്കത്ത് നൽകണം റഹ്മാനെ, നീ സന്തോഷം നൽകണം റഹ്മാനെ, ഖൈറിന്റെ വഴികൾ എളുപ്പമാക്കണം അല്ലാ, രോഗങ്ങളെ ശിഫയാക്കി കൊടുക്കണം അല്ലാ, പ്രയാസങ്ങൾ അകറ്റിക്കൊടുക്കണം റഹ്മാനെ. എത്ര കടുപ്പമുള്ള രോഗമാണെങ്കിലും നീ സുഖപ്പെടുത്തി കൊടുക്കണം അല്ലാ. ബിശറഫിൽ മുസ്തഫ മുഹമ്മദിൻ അല്ലാഹു സലാമത്താക്കട്ടെ. ആരാ ഹൈദർ? 2000 രൂപ ഹൈദർ കൽപ്പന. അല്ലാഹു നീ ബർക്കത്ത് കൊടുക്കണം റഹ്മാൻ, നീ ആഫിയത്ത് കൊടുക്കണം റഹ്മാൻ, സന്തോഷം. അല്ലാഹു ശിഫയാക്കട്ടെ, അല്ലാഹു റഹത്താക്കട്ടെ. അല്ലാഹു നീ ബർക്കത്ത് കൊടുക്കണം റഹ്മാൻ. ഹൈദർ അല്ലാഹു നീ സ്വീകരിക്കണേ റഹ്മാൻ, നീ സന്തോഷം നൽകണേ അല്ലാ, നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണം റഹ്മാൻ, വിഷമങ്ങൾ നീ തീർത്തു കൊടുക്കണേ അല്ലാ. ബിശറഫിൽ മുസ്തഫ മുഹമ്മദിൻ ആമീൻ. ആഫിയത്ത് ഓർക്കണ്ട. അള്ളാഹു നമുക്കെല്ലാം റഹ്മത്ത് ചെയ്യട്ടെ. നമ്മൾ വേറെ ആൾക്ക് വേണ്ടി ദ്വാരക്കുമ്പോൾ ദ്വാരക്കാണ്ടെന്ന് നമ്മളെ പ്രശ്നം അള്ളാഹു തആല തീർത്തു തരും. അള്ളാഹു ഫീ ഔനിൽ അബ്ദി മാ കാന അൽഅബ്ദു ഫീ ഔനി അഖീഹി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ, നമ്മൾ വേറെ ആളെ സഹായിച്ചാൽ നമ്മൾ അള്ളാഹ സഹായിക്കും. അപ്പം വേറെ ആൾക്ക് വേണ്ടി നമ്മൾ ദ്വാരന്നാൽ നമ്മൾ ദ്വാരക്കാണ്ടെന്നെ നമ്മളെ കാര്യം അള്ളാഹു സലാമത്താക്കും. അതുകൊണ്ട് നമ്മൾ എല്ലാവർക്കും ദ്വാരക്കണം. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. ആരാണ്ടോ അബ്ദുൽ ഹമീദ് മകളെ സുഖപ്രസവത്തിന് വേണ്ടിയിട്ട് 2000 രൂപ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു സുഖപ്രസവം കൊടുക്കട്ടെ. മക്ക മോനും കുട്ടിക്കും ഉമ്മാക്കും ഒക്കെ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. പ്രയാസങ്ങളില്ലാതെ സന്തോഷത്തോടെ കേൾക്കാൻ സംഘാടകർക്ക് അള്ളാഹു തൗഫീക്ക് കൊടുക്കട്ടെ. ആ ആരാ റമദാൻ വെച്ചാ
അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ ഉസ്താദിനും ബാപ്പക്കും കുടുംബത്തിനും ഒക്കെ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. പണ്ഡിതനായ മോനുണ്ടായാലും ഉപ്പാക്കും ഇതിനേക്കാൾ വലിയ സന്തോഷം എന്താ? അല്ലാഹു വലിയ ബർക്കത്ത് കൊടുക്കട്ടെ, അല്ലാഹു സന്തോഷം കൊടുക്കട്ടെ. 2000 രൂപ അല്ലാഹു വലിയ റഹ്മത്തും റാഹത്തും ആക്കി കൊടുക്കട്ടെ. ഖത്തറിലെ മുസ്തഫ 2000 രൂപ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അല്ലാഹു എന്നെ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണം റഹ്മാനെ. വിഷമങ്ങൾ തീർത്ത് കൊടുക്കണേ അല്ല, പ്രയാസങ്ങൾ അകറ്റണേ അല്ല, എല്ലാ നിയമത്തിന്റെ വഴികളും തുറക്കണേ അല്ല. ബിഷറഫിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ, അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. ഓൺലൈനിലൂടെ പറഞ്ഞതാ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനിയുണ്ട് കുറേ ആളുണ്ട്, അള്ളാഹു ബർക്കത്താക്കട്ടെ. ഇത് തീരാനായി, ഞാൻ നോക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരിക്കാം. അള്ളാഹു ബർക്കത്താക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. വേഗം നോക്ക്. 1000 രൂപ കൊടുക്കാൻ പറ്റുന്ന ആളുണ്ട്. 1000 എന്ന് പറഞ്ഞാൽ ഞാൻ 2000 രൂപ കൊടുക്കാൻ എളുപ്പ. ഏതായാലും 1000 രൂപ എന്റെ പകുതി. അള്ളാഹു പറഞ്ഞു ഒരാൾക്ക് എല്ലാ ദിവസവും കയ്യിലല്ല. ചില ആളുകൾ പിന്നെ 1000 രൂപ എടുക്കുന്ന ആളുണ്ടോ, 500 രൂപ എടുക്കുന്ന ആളുണ്ടോ, 250 പണി എടുക്കുന്ന ആളുണ്ടാവും കൊടുക്കാൻ പറ്റുന്നവരെ. അപ്പോൾ 1000 രൂപ കൊടുക്കാൻ പറ്റുന്ന ആരാളല്ലേ? അള്ളാഹു ബർക്കത്താക്കട്ടെ. കുറേ 1000 രൂപ ആളുണ്ട്. പെണ്ണുങ്ങൾ ആരും ഈ നാട്ടിൽ നിന്ന് പറഞ്ഞില്ലല്ലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അവരുണ്ടോ 1000 രൂപ കൊടുക്കാൻ പറ്റുന്ന ആള്? അള്ളാഹു സ്വീകരിക്കട്ടെ. ഉണ്ടോ 1000 രൂപ കൊടുക്കാൻ പറ്റുന്ന ആള്? ആരോ 1000 രൂപ പറഞ്ഞാരങ്ങുണ്ടോ? 1000. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. നമ്മളെ പദ്ധതികളൊക്കെ വിജയിക്കണം. ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ SVS SSFന്റെ നേതാക്കളുടെ മനസ്സിൽ അള്ളാഹു എല്ലാം പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. നിങ്ങൾ നല്ല അടുത്ത ജലാലിക്ക് 2000 രൂപ തങ്ങോട്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. റഫീഖ് കൽപ്പന, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു വലിയ സന്തോഷം കൊടുക്കട്ടെ. അൽഹംദുലില്ലാ. 2000 രൂപ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, എല്ലാ സന്തോഷങ്ങൾ അള്ളാഹു നൽകട്ടെ. അൽഹംദുലില്ലാ. നേരത്തെ സ്വാഗതത്തിൽ പറഞ്ഞു ഇവിടെ പ്രവർത്തകന്മാരൊക്കെ മരിച്ചു പോയിരുന്നു, അള്ളാഹു അവരുടെ ഖബർ പ്രകാശിപ്പിക്കട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇവിടെ കുടുംബത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ. SVSSFന്റെ സാഹിത്യോത്സവത്തിന്റെ സമയത്ത് മരണപ്പെട്ടു പോയ സ്വാബിർ ഇർഷാദ് രണ്ട് കൂട്ടുകാർ, ഞാനിന്ന് കഴിഞ്ഞ ആഴ്ച പള്ളത്തൂര് വന്ന് വയൽ പറയുമ്പോൾ സ്വാബിറിന്റെ ബാപ്പ സദസ്സിലുണ്ട്, പക്ഷെ ഞാൻ അറിയില്ല. സാബിറിനെ കുറിച്ച് പ്രസംഗിച്ചു, ലാസ്റ്റ് ദുആ ചെയ്തിട്ട് മുസാഫത്ത് ചെയ്യുമ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞാൻ സാബിറിന്റെ ബാപ്പയാണ്. അള്ളാഹു കണ്ണു നിറഞ്ഞു, ഭയങ്കര സങ്കടമായി പോയി. എന്നാലും ഭാഗ്യവാനാണ്, മക്കളൊക്കെ നല്ല സന്നദ്ധ ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് പോകുമ്പോഴാണല്ലോ അപകടം സംഭവിച്ച്. അള്ളാഹു ഷഹീദിന്റെ കൂലി കൊടുക്കട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സിനിമ കാണാൻ പോകുമ്പോൾ, വള്ളം കളി കാണാൻ പോകുമ്പോൾ, കൊച്ചി കാണാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ മൈസൂർ കാണാൻ പോകുമ്പോൾ മുട്ടി മരിച്ചതല്ല, അള്ളാഹിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അപകടത്തിൽ പെട്ടി മരിച്ചു, അതൊക്കെ ഒരു കഥ സംഭവിച്ചു. പക്ഷെ എന്നാലും ആ പോകുന്ന ഖൈറായ പ്രവർത്തനങ്ങൾ കൊണ്ട് എത്രയാലും ഇങ്ങടതു, എത്ര സ്ഥലങ്ങളിലുള്ള തഹ്ലീൽ, എത്ര ഖത്മുകൾ, എത്ര സൂറത്തുൽ ഇഖ്ലാസ്, എത്ര യാസീനുകൾ ഈ സംഘടനയിൽ പ്രവർത്തിച്ച കാരണം കൊണ്ട് അവർക്ക് കിട്ടിപ്പോയി. അവർക്ക് അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ. അവരെ സ്വർഗത്തിൽ കാണാൻ അള്ളാഹു നമുക്ക് നമ്മെ സ്വർഗത്തിലെത്തിച്ച് അള്ളാഹു സന്തോഷം നൽകട്ടെ. ആരുണ്ടോ? നോക്ക്. 1000 രൂപ പറയാൻ പറ്റുന്ന ആള്? ഞാൻ ഒരുപാട് ലേറ്റായി പോയി. എനിക്ക് നാളെ ഒരു ഉംറ യാത്രയുണ്ട്, അതുകൊണ്ട് വളരെ പെട്ടെന്ന് പോകണം. ഞാനും മകരവ് 7 മണിക്കെങ്കിലും 8 മണിക്കെങ്കിലും നമ്മളെ പരിപാടി തുടങ്ങിയിട്ട് 10 മണിക്ക് മുമ്പ് നാട് പിടിക്കാം എന്ന് കരുതിയതാണ്. പക്ഷേ ലൈറ്റായി പോയി ഒരു സമയം. അതുപോലെ എന്തായാലും നമ്മളെ പരിപാടിക്ക് എന്തായാലും നിർണയിച്ച സമയത്ത് നടക്കൂലല്ലോ. ഏതായാലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു നമ്മുടെ പരിപാടികളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു വലിയ സന്തോഷം നൽകട്ടെ. എല്ലാ ഖൈറിന്റെ വഴികളും അള്ളാഹു ഫത്തഹാക്കി തരട്ടുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? അനീഫ മദനി ഉസ്താദ 786. നമ്മള് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതാ അള്ളാഹു ബർക്കത്താക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് ഏതൊക്കെ ബർക്കത്തിന് അത് കാരണമാകുമോ ആ ബർക്കത്ത് മുഴുവനും അള്ളാഹുവരുടെ ജീവിതത്തിൽ നൽകട്ടെ. ഏതൊക്കെ ശർറിനത് തടയാകുമോ അതിന് മുഴുവനും അള്ളാഹു കാവലും കൊടുക്കട്ടെ. അള്ളാഹു സന്തോഷം നൽകും. അതിനേക്കാളും വലിയ സന്തോഷം എന്താ? അള്ളാഹു സന്തോഷം നൽകട്ടെ. ബിസ്മില്ലാ. ആരാ? 786. 500. 313. ബിസ്മില്ല. വേഗം നോക്ക്. 313 കൊടുക്കാൻ പറ്റും. കുറേ ആക്ക്, റീചാർജിന്റെ പൈസ ആയിട്ടില്ല. 786, 313 കൊടുത്ത് വേഗം നോക്ക്. ബിസ്മില്ല. എഴുന്നേറ്റ സദസ്സും അള്ളാഹു ബറക്കത്താക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും എഴുന്നേൽക്കുന്നില്ല, എല്ലാവരും എഴുന്നേൽക്ക്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ലാ ഇലാഹ ഇനി സ്റ്റേജിലുള്ളവര് ഇല്ലല്ലാഹു. ആ മുമ്പിലത്തെ കസേര ഒന്ന് ഫില്ലാക്കി വന്നു, തങ്ങളുടെ പരിപാടി തുടങ്ങാം, തങ്ങളെ ദുആ തുടങ്ങാം. ആ മുമ്പിലുള്ള എല്ലാവരും മുമ്പിലേക്ക് വന്നു.
മുമ്പിലേക്ക് കസേരയിലേക്ക്, ആ ബാക്കിലുള്ളവരൊക്കെ മുമ്പിലത്തെ കസേരയിൽ വന്നിരുന്ന മഹാനായ തങ്ങള് നമ്മുടെ പരിപാടി തുടങ്ങണം. ഇൻഷാ ദുആ തുടങ്ങി. ഇപ്പൊ ഞാൻ നിർത്തി. അല്ലാഹു ബർക്കത്ത് കേട്ടില്ല. ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ് അഹ്മദുല്ലാഹ് അൽവലി صلى على خير النبي باسم خير منجلي يا سيدي خير النبي لا اله الا الله ഇല്ലരുമ്പ ഒരു 313 ആരുടെ കയ്യിൽ ഇല്ലാണ്ടായി പോല. അള്ളാഹു ബർക്കത്താക്കട്ടെ. അള്ളാഹു നമുക്ക് ശിഫ തരട്ടെ. ഒരു ഡോക്ടർ കൊടുക്കുന്ന ഫീസ് ആയിട്ടില്ല. പിന്നെ ഞങ്ങൾ ബേജാറായി നിൽക്കുന്നു. അള്ളാഹു ബർക്കത്താക്കട്ടെ. توبتا طالبت منك يا شفيع المذنب ثوبي طاهر عن سواك سيدي خير النبي لا اله الا الله ركتلي നടന്ന ഇങ്ങനെ لا اله الا الله محمد رسول الله قدمتني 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 مشربي كلمتني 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 يا نبي لن يزيد الحب مني أن أزورك نبي منا فضلا منك لقيا وجهكم خير النبي لا إله إلا الله لا إله إلا الله إلا الله محمد رسول الله نقي قلبي من دخول غير سوء الأدب وجهكم ضر على وجه صبي خير النبي هاديا إلى الطريق ഉള്ള പൈസ 100 or 200 അള്ളാഹു ബർക്കത്താക്കട്ടെ. ഒരു 100 കൊടുത്താൽ അള്ളാഹു തങ്ങളെ കൈകൊണ്ട് മുസാഫേസ് വാങ്ങുന്നില്ല. ബർക്കത്ത് വേ നോക്ക്. ഒരു 100 അള്ളാഹു ബർക്കത്താക്കട്ടെ. അള്ളാഹു സന്തോഷത്തിന് നൽകട്ടെ. അള്ളാഹു റാഹത്ത് നൽകട്ടെ. ഹാദിയൻ ഈല ത്വരീഖിൽ ഖാദിരീൽ മുജ്തബി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുൻ ഖൈറുൻ നബി. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. പണ്ടേ വേദനവും ഉസ്താമാർ പാടുന്ന പാട്ടായിരുന്നു. ഇത് കൈ പിടിച്ചാൽ എല്ലാവരും പാടുകൊണ്ട് ഞാനും പാടിയത് വർക്കത്തിന്. അള്ളാഹു വർക്കത്താക്കട്ടെ. സ്വർഗത്തിൽ നിന്ന് കഴിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു 100 or 200 വേഗം നോക്ക്. അള്ളാഹു വർക്കത്താക്കട്ടെ. ഒരു 100 or 200 വേഗം എല്ലാവരും സദസ്സിലേക്ക് വരും. അള്ളാഹു വർക്കത്ത് നിങ്ങൾ എന്താ ഇങ്ങനെ മടിച്ചേക്കുന്നത്? എന്റെ നാട്ടിലേക്ക് നിങ്ങൾ വന്നോക്ക്. നമ്മൾ കർണാടകർക്ക് ഈമാനെല്ലാം കുറച്ച് കൂടുതലാണ്. അള്ളാഹു വർക്കത്താക്കട്ടെ. അള്ളാഹു സന്തോഷം നൽകട്ടെ. എല്ലാ റഹ്മത്തും അള്ളാഹു തീർച്ചയായിട്ട്. എല്ലാ വർക്കത്തിന്റെ വഴികളും അള്ളാഹു സന്തോഷം നൽകട്ടെ. തങ്ങന്മാരെ കയ്യിൽ നിന്ന് വാങ്ങിയ വലിയ വർക്കത്താ. അള്ളാഹു വലിയ സന്തോഷം തരട്ടെ. അള്ളാഹു വലിയ റഹത്താകട്ടെ. 100 or 200 കൊടുത്ത് വേഗം വാങ്ങ. അള്ളാഹു വർക്കത്താക്കട്ടെ. അള്ളാഹു സ്വീകരിക്കട്ടെ. ഞാൻ എന്റെ സംസാരം നിർത്തുകയാണ്. അല്ലാഹുവേ നീ ഞങ്ങളെ കബൂലാക്കണം. റഹ്മാനെ അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാ അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറൻ നബീ ലാ ഇലാഹ ഇല്ലല്ലാഹു لا إله إلا الله لا إله إلا الله محمد خير النبي الله വേദി ഞങ്ങൾ സ്വീകരിക്കണം. റഹ്മാനെ നീ ഞങ്ങളുടെ യാത്ര നാളെ ഹറമിലേക്കുള്ള യാത്രകളുടെ കൂടെയുള്ളവർക്കും ഞങ്ങൾക്കും നീ വലിയ സന്തോഷം നൽകണം. റഹ്മാനെ എന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞു ഏറ്റവും ഖൈറായ വസ്തുക്കളിൽ എന്റെ റബ്ബ് അതിഥികളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി തരണം. റഹ്മാനെ
നിന്റെ വീട്ടിലേക്ക് വന്നു നിന്റെ രിളക്കെതിരായി വല്ലതും പ്രവർത്തിക്കുന്നതിന് ഞങ്ങൾ നീ കാക്കണം റഹ്മാനെ. നിന്റെ പൊരുത്തവും സ്വർഗവും മുത്തുനബിയുടെ സന്തോഷവും വാങ്ങിയിട്ട് ബീബായ തങ്ങളെ കണ്ട് മദീനയെന്ന് മടങ്ങാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം റഹ്മാനെ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഹറമുകളിലെത്താൻ ഭാഗ്യം നൽകണം റഹ്മാനെ. വിവന്നരായ തങ്ങൾ പാപ്പക്ക് നീ ആഫിയത്തുള്ള ദുർഗായിച്ചു കൊടുക്കണം റഹ്മാനെ. മുഖ്താർ തങ്ങൾക്കും ഞങ്ങളുടെ നേതൃത്വമായ എല്ലാ സദാത്യങ്ങൾക്കും നീ റഹ്മത്ത് ചെയ്യണം. അല്ലാ പടച്ചവനെ ഞങ്ങൾ നീ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ. ഞങ്ങളുടെ വിഷമങ്ങൾ നീ തീർത്തു തരണം റഹ്മാനെ. ഹബീബായ തങ്ങളെ കാണാൻ പറ്റുന്നതിനൊക്കെ ഞങ്ങളെ കൽബ് നീ നന്നാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ പറയുന്ന വഅദുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ, കേൾക്കുന്നവർക്കും ഫലിക്കാൻ, ഇഖ്ലാസുള്ള നിലക്ക്, ഖുശൂഉള്ള നിലക്ക്, ഫലം ചെയ്യുന്ന നിലക്ക്, നീ ഈമാൻ വർദ്ധിക്കാൻ കാരണമാകുന്ന നിലക്ക് ഞങ്ങളെ സദസ്സുകളെ നീ കബൂലാക്കി തരണം റഹ്മാനെ. ഞങ്ങൾ മരിച്ച് മണ്ണിലെത്തിയാൽ ഞങ്ങളെ കബറുകളും ഞങ്ങളുടെ മരണപ്പെട്ടവരുടെ കബറുകളും നീ പ്രകാശിപ്പിക്കണം റഹ്മാനെ. ഞങ്ങളെ ഈ ഞങ്ങളുടെ സ്നേഹികൾ, കൂട്ടുകാർ, കുടുംബക്കാർ, ഈ മഹത്തായ മജ്ലിസിലേക്ക് സംഭാവന നൽകിയവർ, സ്നേഹിച്ചവർ, ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചവർ, ക്ഷണിക്കാൻ കാരണമായവർ, ഇത് പ്രചരിപ്പിച്ചവർ, ഇതിലേക്ക് വന്നു ചേർന്നവർ, പരിപാടിക്ക് ഇരുന്നവർ, അല്ലാഹുവേ ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയവർ, എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങളെ സ്ഥാപനത്തിന് സഹായിക്കുന്നവർ, എല്ലാവർക്കും നീ റഹ്മത്ത് ചെയ്യണം. അല്ലാഹ് മരണം ഖൈറാകും ഇമാനോടെ കലിമ ചൊല്ലി പരിശുദ്ധ മദീനയിൽ ഖബർ കിട്ടുന്ന നിലക്ക് നിന്റെ ഹബീബായ തങ്ങളെ ഹറമിൽ നിന്ന് ഞങ്ങൾക്ക് മരണം നൽകണം. അല്ലാഹ് നീ ഞങ്ങളെ സ്വീകരിക്കണം. അല്ലാഹ് നീ ഞങ്ങൾക്ക് കബൂലിയത്ത് നൽകണം. അല്ലാഹ് അർഹമുർ റഹീമായ റബ്ബേ സ്വർഗത്തിലെത്തി നിന്റെ ലഖാ നീ ഞങ്ങൾക്ക് നൽകണം. അല്ലാഹ് റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻതത് തവ്വാബുർ റഹീം. പള്ളിക്ക് ഒരു കൂളർ ₹100 40,000 ചെലവാക്കിയിട്ട് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദ്വാരക്കൻ അള്ളാഹു.